കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി വീഡിയോ ഓഫ് ആണ് മാതാജി. ഗിരിജ മുരളി മാതാജി ഹോസ്റ്റ് ആക്കണേ മാതാജി. ഹരേ കൃഷ്ണ. ഇന്ന് കുറച്ച് ഹറിബറി ആയിട്ടോ, ഞാന് മറ്റേ ക്ലാസ്സിലായിരുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭഗവാൻ മാത്രാണ് സത്യം. മറ്റെല്ലാം ഈ പ്രപഞ്ചത്തിൽ വന്നു ചേരുന്ന വെറും ഇന്ദ്രജാല പ്രകടനങ്ങൾ മാത്രാണ്. സ്വപ്നം സത്യം എന്ന് ധരിക്കുന്ന പോലെയുള്ളൂ അതൊക്കെ. അപ്പൊ പ്രപഞ്ച ചൈതന്യമായിട്ടുള്ള ഈശ്വരനാണ് ഓരോ ജീവികളിലും അന്തര്യാമിയായിട്ടുള്ളത് എന്നൊക്കെ നമ്മൾ കണ്ടു. ജനന മരണങ്ങള് ഒന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ല, അല്ലേ? അതിന്റെ നടുവിലുള്ള ജീവിതം അപ്പൊ നമ്മുടെ നിയന്ത്രണത്തിലാവോ? അല്ലേ? അപ്പൊ ആവില്ല ഒരിക്കലും. അപ്പൊ നമ്മള് അതിനായിട്ട് കർമ്മയോഗം എന്നുള്ള കല അഭ്യസിക്കണം എന്നൊക്കെ നമ്മൾ പഠിച്ചു, അല്ലെ? കർമ്മം യജ്ഞമായിട്ട് ചെയ്യണം, ഫലേച്ഛയില്ലാതെ ഞാൻ ചെയ്യുന്നു എന്ന ഭാവത്തോടെ അല്ലാതെ ചെയ്യണം, അല്ലെ? മനോനിയന്ത്രണം ഉണ്ടാവണം. അപ്പോഴാണ് ചിത്തവൃത്തികൾ കുറയുമ്പോ അന്തര്യാമിയായിട്ടുള്ള ഭഗവാനെ നമുക്ക് അറിയാൻ സാധിക്കാം. സ്വധർമാനുഷ്ഠാനത്തെ എങ്ങനെയാണ് കർമ്മയോഗമാക്കുക എന്നൊക്കെ നമ്മൾ അറിയണം. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം എങ്ങനെ നേടാം, എന്തെല്ലാം ജ്ഞാനം നേടിയിരിക്കണം, അതൊക്കെയാണ് ഈ അധ്യായത്തിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ഈശ്വരനെയും ആത്മാവിനെയും അവ തമ്മിലുള്ള ബന്ധത്തെയും കുറിച്ചുള്ള ജ്ഞാനം, അത് നമ്മളെ ശുദ്ധീകരിക്കുന്നതാണ്, മോക്ഷം പ്രദാനം ചെയ്യുന്നതാണ്. ഭഗവത്ഗീതയുടെ പൂർവകാല ചരിത്രം, അതുപോലെ കാലാകാലങ്ങളിൽ ഭഗവാന്റെ അവതാരം, അതിന്റെ ഉദ്ദേശം, പ്രാധാന്യം, ഇതൊക്കെ ഇവിടെ ഈ അധ്യായത്തിൽ നമ്മൾ കാണും. സാക്ഷാത്കാരം നേടിയ ഒരു ആചാര്യനെ സമീപിക്കേണ്ടതിന്റെ ആവശ്യം ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. രണ്ടാം അധ്യായത്തിൽ പറഞ്ഞത് എന്താണ്? ആത്മതത്വമാണ് പറഞ്ഞു തന്നത്. ഇവിടെ ഭഗവത് തത്വമാണ് ഈ അധ്യായത്തില് നമ്മൾ കാണാൻ പോകുന്നത്. ഭഗവത് സേവനമായിട്ട് കർമ്മം ചെയ്യണം, അത് നമ്മൾക്ക് എപ്പോഴും ഉറപ്പുണ്ടാവണം, അത് മറക്കരുത്. ഭഗവത് സേവനത്തിലേക്ക് വരാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാകും? നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, കാമത്താലാണ്. ഇപ്പൊ ബുദ്ധി കൊണ്ട് നമ്മള് ആ കാമത്തിനെ ജയിക്കണം. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടി ബുദ്ധിയെ നമ്മള് ആത്മീയമാക്കണം, പ്രബലമാക്കണം, അല്ലേ? അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള ആ ദൈവികത പ്രബലമാവും. അതാണ് നമ്മള് ബുദ്ധിപൂർവം ചെയ്യേണ്ടത്. ഹരേ കൃഷ്ണ. കാണാൻ പറ്റുന്നില്ല. എന്താണ്? കാണാൻ പറ്റണില്ല. കാണുന്നില്ലേ? ഇല്ല. കാണുന്നുണ്ട് മാതാജി. സ്ക്രീൻ കാണുന്നുണ്ട്. കാണാനുണ്ട്. ഹരേ കൃഷ്ണ. അപ്പോ ഒന്നാമത്തെ ശ്ലോകം ഭഗവാനാണ് പറയണത്. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിക്ഷ്വാകവേ അബ്രവീത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യ വംശപിതാവായ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു.
അപ്പൊ ഏതാണ് ഈ ഗീത ഉപദേശം അല്ലെ? ഈ ഗീതയുടെ ജ്ഞാനം, ഇത് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം അല്ലെ? അത് ഈ 42 ശ്ലോകങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തരാണ് ഭഗവാനെ കുറിച്ച് എങ്ങനെയാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്മരണാതീത കാലം മുതൽക്കേ മനുഷ്യന് കൈവന്നിട്ടുള്ള ഒരു വിശിഷ്ട ഗ്രന്ഥാണ് ഭഗവത്ഗീത എന്നുള്ളത്. ആർക്കെല്ലാം ഇത് ഉപദേശിക്കപ്പെട്ടു എന്ന പൂർവകാല ചരിത്രമാണ് ഇവിടെ പറയണത്. ഭഗവാനുമായിട്ട് നമ്മൾ ശാശ്വത ബന്ധം പുലർത്തണം എന്നുള്ളതാണ് നമ്മൾക്ക് അറിയേണ്ടത്. അങ്ങനെ ആധ്യാത്മിക ജ്ഞാനം വളർത്തിയെടുക്കാനാണ് ഈ മനുഷ്യ ജീവിതം തന്നെ. ഈ ജ്ഞാനം ജനങ്ങൾക്ക് പകർന്നു നൽകാൻ അന്നത്തെ രാജാക്കന്മാര് ഒക്കെ ബദ്ധശ്രദ്ധരായിരുന്നു. അവര് സംസ്കാരത്തിലൂടെ ആ ഭക്തി എല്ലാ പ്രജകൾക്കും ഭക്തി സാധിച്ചു കൊടുത്തു. ഈ മഹത്തായ ശാസ്ത്രത്തിന്റെ സഹായത്താലെയാണ് അന്നുള്ളവരെല്ലാവരും ജീവിത വിജയം കൈവരിച്ചത്. അത് സാധിക്കുമെന്ന് അവര് അന്നേ അറിഞ്ഞിരുന്നു. അപ്പോ ഇത് എന്താ പറയണേ? ഈ പണ്ട് സൂര്യദേവനായിട്ടുള്ള വിവസ്വാൻ ഉപദേശിച്ചു എന്നാ പറയണേ. 5000 വർഷം മുമ്പ് അർജുനന് ഉപദേശിച്ചതല്ലാത്രേ. അതിനു മുമ്പേ എത്രയോ മുമ്പാണ്? 12 കോടി 4 ലക്ഷം വർഷം മുമ്പാണ് ഇത് ഭഗവാൻ കൃഷ്ണൻ വിവസ്വാൻ, സൂര്യദേവൻ, അന്നത്തെ സൂര്യൻ എന്നുള്ളത് ഒരു പോസ്റ്റാണ് അല്ലെ? അവിടെ വിവസ്വാനാണ് ഇപ്പൊ സൂര്യദേവനായിട്ട് ആ പോസ്റ്റിലുള്ളത്. അപ്പോ വിവസ്വാന് ഉപദേശിച്ചു. വിവസ്വാൻ പിന്നെ മനുഷ്യ വംശപിതാവായിട്ടുള്ള മനുവിന് ഉപദേശിച്ചു. മനു പുത്രനായ ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു എന്നാണ്. അപ്പോ ഈ മന്വന്തരത്തിലെ സൂര്യദേവൻ വിവസ്വാനാണ്. ഗ്രഹങ്ങളുടെയൊക്കെ അധിപനാണ് സൂര്യൻ. വിവസ്വാൻ മനുവിന് ഉപദേശിച്ചു, മനു ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു. ഇക്ഷ്വാകു പിന്നെ രാജർഷികൾക്ക്, അന്നത്തെ രാജാക്കന്മാരൊക്കെ ഋഷി തുല്യരായിരുന്നു, രാജർഷികൾ എന്നാ പറയാ. ഇപ്പൊ രാജപരമ്പരകളായിട്ട് ഈ ഉപദേശം ആചരിച്ചു പോന്നു. ഇത് പരമ്പരാഗതമായിട്ടുള്ള ആ അറിവാണ് ഇത്. ഇപ്പോ 12 സൂര്യന്മാരുണ്ട് നമുക്കറിയാം അല്ലെ? 12 ആദിത്യന്മാര്: വിവസ്വാൻ, പൂഷാവ്, ത്വഷ്ടാവ്, പർജന്യ, മിത്ര, അര്യമ, ധാത, വരുണ, അംശ, ഭുഗ, ശുക്ര, ഇന്ദ്ര, വിഷ്ണു, ഇങ്ങനെ 12 ആദിത്യന്മാരുണ്ട്. അതില് വിവസ്വാന് ഈ മന്വന്തരത്തിലെ സൂര്യദേവനാണ് വിവസ്വാൻ. ആ വിവസ്വാന് 12 കോടി 4 ലക്ഷം വർഷം മുമ്പാണ് ഭഗവത്ഗീത ഉപദേശിച്ചത്. അത് പിന്നെ പരമ്പരയായിട്ട് ഇങ്ങനെ വരികയായിരുന്നു. ത്രേതായുഗത്തിന്റെ ദൈർഘ്യം ഇവിടെ കൊടുത്തിട്ടുണ്ട് 12 ലക്ഷം വർഷം. ദ്വാപരയുഗത്തിന്റെ ദൈർഘ്യം 8 ലക്ഷം വർഷം. കലിയുഗത്തിന്റെ ദൈർഘ്യം 4,32,000 വർഷം. ശാന്തി പർവ്വത്തിലെ ശ്ലോകമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ ശിഷ്യനായ വിവസ്വാന് ഗീത ഉപദേശിക്കുന്നത് 12 കോടി 4 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ്. ഭഗവത്ഗീത മനുഷ്യ സമൂഹത്തിലെ മനു തന്റെ പുത്രനും ശിഷ്യനുമായ ഇക്ഷ്വാകുവിനെ ഗീത ഉപദേശം നൽകിയത് എത്രയൊക്കെ 2 കോടി 20,05,000 വർഷം മുമ്പാണ്. ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ സർവോത്കൃഷ്ടമായ ശാസ്ത്രം കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു. അത് അടുത്ത ശ്ലോകമാണ്. അങ്ങനെ ഇക്ഷ്വാകു മഹാരാജാവിന്റെ കാലം മുതൽക്കേ ഭഗവത്ഗീത മനുഷ്യ സമൂഹത്തില് നിലനിൽക്കുന്നതാണ്. അല്ലാതെ അർജുനന് പറഞ്ഞു കൊടുത്തതല്ല. അതിനു മുമ്പേ തന്നെ ഈ ശാസ്ത്രം ഇവിടെ ഉണ്ട്. രണ്ടാമത്തെ ശ്ലോകം: ഏവം പരമ്പരാ പ്രാപ്തമിമം രാജർഷയോ വിഭു സകാലേനേഹ മഹതാ യോഗോ നഷ്ടഃ പരന്തപ. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. എന്താ ഉണ്ടായേ? അങ്ങനെ അന്നത്തെ രാജാക്കന്മാര് ഇതൊക്കെ ഈ ജ്ഞാനം പകർന്നു കൊടുക്കാൻ ബദ്ധശ്രദ്ധരായിരുന്നു. പിന്നീട് കുറെ വർഷങ്ങള്, കോടിക്കണക്കിന് വർഷം കഴിയണേ അല്ലേ? അപ്പോഴ് ഇതൊക്കെ കാലക്രമേണ ഈ ശൃംഖല മുറിഞ്ഞു പോയി, ഈ അറിവൊക്കെ നഷ്ടപ്രായമായി എന്നാണ്. 5000 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ അത് വീണ്ടും അർജുനന് ഉപദേശിച്ചു. മൂന്നാമത്തെ ശ്ലോകം: സ ഏവായം മയാ തേദ്യ യോഗ പ്രോക്ത പുരാതന ഭക്തോസി മേ സഖാചേതി രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ്
പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പോ ഈ 5000 വർഷം മുമ്പ് ഭഗവാൻ കൃഷ്ണൻ അർജുനന് ഉപദേശിക്കണത് ഈ ജ്ഞാനം വീണ്ടും? നീ എന്റെ ഭക്തനുമാണ്, മിത്രവുമാണ്, അതുകൊണ്ടാണ് ഈ ജ്ഞാനം ഞാൻ നിനക്ക് പകർന്നു തരുന്നത് എന്നാണ്. തന്റെ ഭക്തനായതുകൊണ്ടാണ് ഭഗവാൻ അർജുനനെ ഈ മഹത്തായ ശാസ്ത്രം പഠിക്കാൻ അധികാരിയായി സ്വീകരിച്ചത്. ഭക്തന്മാരുടെ വ്യാഖ്യാനം സത്യം വെളിവാക്കുന്നു, അസുരന്മാരുടേത് നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ ഭക്തന്മാരിൽ നിന്നാണ് നമ്മൾ കേൾക്കേണ്ടത്, അല്ലെ? അസുരന്മാരാകട്ടെ കൃഷ്ണനെ പറ്റി എന്തെല്ലാമോ കെട്ടിച്ചമയ്ക്കും, വായനക്കാരെ കൃഷ്ണന്റെ ഉപദേശങ്ങളിൽ നിന്ന് വഴിതെറ്റിക്കും. അർജുനനിൽ നിന്ന് തുടങ്ങുന്ന ശിഷ്യ പരമ്പരയെ പിന്തുടരാൻ ശ്രമിക്കുകയും ഉത്കൃഷ്ടമായ ഈ ഭഗവത്ഗീതയിൽ നിന്ന് പ്രയോജനം നേടുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. 4-ാമത്തെ ശ്ലോകം. അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വത കഥമേതദ്വിജാനീയാം ത്വമാദൗ പ്രോക്തവാനിതി. ഒരു ന്യായമായ ചോദ്യമാണ് അർജുനൻ ഈ വേളയിൽ ചോദിക്കുന്നത്. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകി എന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും എന്നാണ്. പുനർജന്മത്തെക്കുറിച്ച് വ്യക്തത തരുന്ന ശ്ലോകാണിത്. അർജുനനെ പോലുള്ള ഒരു ഭക്തന് കൃഷ്ണന്റെ അതീന്ദ്രിയതയെ കുറിച്ചൊക്കെ അറിയാഞ്ഞിട്ടല്ല, കൃഷ്ണനെ വെറും ഒരു മനുഷ്യനായി കാണുന്ന നിരീശ്വരർക്ക് വേണ്ടിയിട്ടാണ് ഈ ചോദ്യം ക്ലാരിഫിക്കേഷൻ ചോദിക്കുന്നത്. മനുഷ്യ ബുദ്ധി രാഗദ്വേഷങ്ങൾക്ക് കീഴടങ്ങിയപ്പോഴാണ് ഈ ഇടയ്ക്ക് വെച്ച് ഈ ജ്ഞാനം നശിച്ചു പോയത്. കാലഹരണപ്പെട്ട ഈ ശാസ്ത്രം പിന്നീട് പ്രിയ സുഹൃത്തും ഭക്തനും ശിഷ്യനുമായിട്ടുള്ള അർജുനന് ഉപദേശിക്കുകയാണ് പ്രഭു ശ്രീകൃഷ്ണൻ ചെയ്യുന്നത്. അത്യന്തം രഹസ്യവും ശ്രേഷ്ഠവുമായിട്ടുള്ള ജ്ഞാനം. നമുക്കും ഭഗവാന്റെ ഭക്തനും സുഹൃത്തും ഒക്കെ ആവാം. അപ്പോഴാണ് നമുക്ക് ഇതും ശരിക്കും നന്നായിട്ട് ഗ്രഹിക്കാൻ സാധിക്കുക. അപ്പോ സ്വയം ബോധ്യപ്പെടാൻ വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ഈ അർജുനൻ ഈ ചോദ്യം ഉന്നയിച്ചത്. ഭഗവാൻ അതിന് ഉത്തരം പറയാണ്. ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വേദീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരം തപ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. ഭഗവാൻ അദ്വയനാണ്, എണ്ണമറ്റ ആകൃതികളില് എണ്ണമറ്റ രൂപത്തില് പ്രകടമാവുന്നതാണ്. അപ്പോ പരന്തപ എന്നാണ്, ശത്രുക്കളെ കീഴടക്കുന്നവനെ എന്നാണ് അർജുനനെ പറയുന്നത്. നമുക്കൊക്കെ, നിനക്കും എനിക്കും എല്ലാം അനവധി ജന്മങ്ങൾ കടന്നു പോയിട്ടുണ്ട്. എനിക്കതൊക്കെ ഓർക്കാൻ കഴിയുന്നുണ്ട്, നിനക്കത് സാധ്യല്ല എന്നാണ്. നമുക്ക് 1 മണിക്കൂർ മുമ്പ് സംഭവിച്ചതുപോലും ഓർത്തെടുക്കാൻ സാധിക്കില്ല, അല്ലെ? പ്രായേണ അല്പായുഷസഭ്യ കലോ അസ്മിൻ ജനേയുഗ മന്ദാസു മന്ദമതയോ മന്ദഭാഗ്യോ ഹ്യുപദ്രുത എന്നാണ്. അതായത് ഈ കലിയുഗത്തിലെ ജനങ്ങള് മന്ദഭാഗ്യന്മാര്, മന്ദബുദ്ധികള്, അനർത്ഥങ്ങളൊക്കെ അനർത്ഥങ്ങളാൽ പീഡിതരുമായിട്ടുള്ള അല്പായുസുകളായിട്ടുള്ളവരാണ്. അവർക്ക് എങ്ങനെയല്ലേ മുമ്പ് നടന്ന കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കാൻ കഴിയുക? കുറച്ച് ദിവസം മുമ്പത്തെ പോലും ഓർമ്മ ഉണ്ടാവില്ല, പിന്നെയാണോ മുൻ ജന്മങ്ങളെ ഓർക്കാൻ സാധിക്കുക? ഭഗവാൻ അങ്ങനെയല്ല, അല്ലെ? എല്ലാം ഓർക്കാൻ സാധിക്കും. 6-ാമത്തെ ശ്ലോകം. അജോബി സന്യവ്യയാത്മാ ഭൂതാനാമീശ്വരോബി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ. എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലെ? ഭഗവാൻ പറയണത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. അർജുനന് എല്ലാം അറിയാം, ഭഗവാന്റെ സർവജ്ഞത്വം ഒക്കെ അർജുനന് അറിയുകയൊക്കെ ചെയ്യാം. അപ്പൊ പറയാണ്, ഭഗവാന് പിറവിയില്ല, ഭഗവാന്റെ ശരീരത്തിനോ നാശം നേരിടില്ല, എല്ലാ ജീവജാലങ്ങളുടെയും അധിപതി ഭഗവാനാണ്. എന്നാലും യുഗം തോറും അതീന്ദ്രിയമായിട്ടുള്ള ഈ രൂപത്തില് അവതരിക്കുന്നുണ്ട് എന്ന്. 7. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം.
ധന്യമായ ശ്ലോകം അല്ലേ? ഫേമസ് ആണ്, എല്ലാവർക്കും അറിയണ ശ്ലോകാണ്. എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ അപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. ഞാൻ പലപ്പോഴായിട്ട് അവതരിച്ചിട്ടുണ്ട് അർജുന എന്ന്. എവിടെ ധർമാചരണത്തിന് ക്ഷയം വരണത്, അധർമ്മം തഴച്ചു വളരണത്, അപ്പോഴൊക്കെ ഞാൻ അവതരിക്കാറുണ്ട്. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. 3 കാര്യങ്ങൾക്ക് വേണ്ടിയാ. ഭക്തന്മാരെ രക്ഷിക്കണം, ദുഷ്കൃതികളെയൊക്കെ നിഗ്രഹിക്കണം, എന്നിട്ട് ധർമ്മത്തെ പുനഃസ്ഥാപിക്കണം. അതിനായിട്ട് യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു എന്ന്. ഒരു മനുഷ്യൻ പ്രാപഞ്ചിക ദൃഷ്ട്യാ എത്ര മഹാനായാലും എത്ര വലിയ പോസ്റ്റിലെത്തി പദവിയിലെത്തിയാലും ഭഗവാനോട് തുല്യരായി തീരില്ല, അല്ലേ? അപ്പോ ഭഗവാന് പലതും ഓർമ്മയുണ്ടാവും, പല അവതാരങ്ങൾ എടുക്കാൻ സാധിക്കും. പക്ഷെ നമുക്ക് അതൊന്നും സാധിക്കില്ല. 9ാമത്തെ ശ്ലോകം. ജന്മ കർമ്മ ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വത ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോ അർജുന. അല്ലയോ, ധന്യമായ ശ്ലോകാണിത്. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. അപ്പൊ ഭഗവാന്റെ ശാശ്വതമായ ലോകത്തിലെത്താൻ എന്താ നമ്മൾ ചെയ്യണ്ടേ? എന്ത് ജ്ഞാനാണ് നമ്മൾ ആർജിക്കേണ്ടത്? ഭഗവാന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയത അത് മനസ്സിലാക്കണം. അത് നമ്മളെപ്പോലുള്ള പ്രവൃത്തിയോ നമ്മളെപ്പോലുള്ള ജനനമോ ഒന്നുമല്ല, അല്ലേ ഭഗവാന്റേത്. അതറിയാം. അത് ശരിയായിട്ട് അറിഞ്ഞാല് പിന്നെ നമുക്ക് മറ്റൊരു ജന്മം ഉണ്ടാവില്ല. ഭഗവാന്റെ ധാമത്തിലേക്ക് ചെല്ലാനുള്ള യോഗ്യതയും ഉണ്ടാവും. അപ്പൊ നമ്മൾ ആ ജ്ഞാനം ആർജിക്കുകയാണ് വേണ്ടത്. 10. വീതരാഗഭയക്രോധ മന്മയാ മാമുപാശ്രിത ബഹവോ ജ്ഞാന തപസാ പൂതാ മദ്ഭാവമാഗത. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പൊ രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്നൊക്കെ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഭഗവാനിൽ തന്നെ ശരണാഗതി നേടിയവര് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തില് പരിപൂർണത നേടി ശുദ്ധീകൃതരായിട്ട് അവര് പ്രേമഭക്തിയില് ചെന്നിട്ടുണ്ട്. ഭഗവാനില് ദിവ്യ പ്രേമബദ്ധരായിട്ട് മാറിയിട്ടുണ്ട്. ഭൗതികതയിൽ മുഴുകിപ്പോവുക, അത് പരമോന്നതമായത് എന്താണെന്ന് അറിയാൻ സാധിക്കില്ല. അങ്ങനെയുള്ളവർക്ക് ഭഗവാനില് മനസ്സ് ഊന്നണം. അപ്പോഴാണ് ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശപ്രകാരം ഭഗവാനിൽ പൂർണ്ണമായി അഭയം പ്രാപിക്കുക. ഒരു ഭക്തന് വേണ്ടുന്ന ജീവിത പ്രമാണങ്ങളും ചര്യാക്രമങ്ങളും ഒക്കെ അംഗീകരിച്ച് തപശ്ചര്യയോടെ ജീവിക്കണം. അപ്പോഴാണ് ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനം നേടി ഭഗവാനിലേക്ക് എത്താൻ സാധിക്കുക. 11. യേ യഥാ മാം പ്രപദ്യന്തെ താംസ്തഥൈവ ഭജാമ്യഹം മമവർത്മാനുവർത്തന്തെ മനുഷ്യാ പാർത്ഥ സർവശാ. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരിലും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു എന്നാണ്. യേ യഥാമാം പ്രപദ്യന്തെ, എങ്ങനെയാണോ ഒരാൾ ഭഗവാനെ യജിക്കുന്നത്, ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്, അതേ രൂപത്തിൽ തന്നെ തിരിച്ചും തത്തുല്യമായിട്ട് തിരിച്ചും പ്രതികരണം ഉണ്ടാവും, ഭഗവാനിൽ നിന്ന് അനുഗ്രഹം ഉണ്ടാവും എന്നാണ്. അപ്പോ എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും തക്കതായ പ്രതിഫലം നൽകും. എത്ര നമ്മൾക്ക് ഭഗവാനിലുള്ള ആ ശ്രദ്ധ ദൃഢമാണോ അത്രയും തന്നെ ഭഗവാൻ നമുക്കും വേണ്ടുന്ന അനുഗ്രഹങ്ങളൊക്കെ തിരികെ നൽകും എന്നുള്ളതാണ്. അങ്ങനെ ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് എല്ലാവിധത്തിലും ഭഗവാന്റെ മാർഗത്തെ പിന്തുടരുക, അതായത് ഭഗവാന്റെ വാക്കുകള് അത് അതേപടി ഉൾക്കൊള്ളുക, അനുസരിക്കുക. 12. കാക്ഷന്ത കർമ്മണാം സിദ്ധിം യജന്ത ഇഹ ദേവത
ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മജ. ഈ ലോകത്തിൽ ജനങ്ങൾ കാമ്യകർമ്മങ്ങളിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നത് മൂലം ദേവന്മാരെ ആരാധിക്കുന്നു. ഇവിടെ കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലം സിദ്ധിക്കാറുണ്ടല്ലോ. അപ്പോ കാമ്യകർമ്മങ്ങളില് കാമനയോടുകൂടി ഫലസിദ്ധിക്കായിട്ട് കർമ്മങ്ങൾ ചെയ്യാം. അതിൽ വിജയം വരിക്കാൻ ആഗ്രഹിച്ച് പല പല ദേവന്മാരെയൊക്കെ ആരാധിക്കും. അങ്ങനെ ഫലം സിദ്ധിക്കാറുമുണ്ട് അവർക്കൊക്കെ. അപ്പൊ ദേവന്മാര് ഭൗതിക ശക്തിയുള്ള ജീവാത്മാക്കളാണ്. പക്ഷെ അവര് ഈശ്വരന് തുല്യമല്ല. ഈശ്വരൻ ഏകനാണ്, അല്ലെ? അംശങ്ങൾ ആണ് മറ്റു ദേവതകളൊക്കെ. അപ്പൊ ആ തെറ്റായ ധാരണകൾക്ക് അടിമപ്പെട്ടിട്ട് മാന്യദേവതകളെ ഒന്നും യജിക്കേണ്ടതില്ല എന്നാണ്. 13. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരമഭിമാം വിദ്യകർത്താരമവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. ഈ ശ്ലോകം വളരെയധികം കൺഫ്യൂഷൻ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഒരു ശ്ലോകമായിട്ട് പലരും വ്യാഖ്യാനിച്ചിട്ടുണ്ട്, അല്ലെ? അപ്പോ എന്തൊക്കെ ഇതിന്റെ ആദ്യത്തെ ഒരു വാക്ക് ആദ്യത്തെ വരി മാത്രം പറഞ്ഞുകൊണ്ടാണ് അവർ വ്യാഖ്യാനിക്കുന്നത്. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം എന്ന് മാത്രം. അപ്പൊ ഭഗവാനാണ് ഈ ചാതുർവർണ്ണ്യം ജാതി വ്യവസ്ഥയൊക്കെ സൃഷ്ടിച്ചത് എന്ന്, കൃഷ്ണനാണ് സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതിന്റെ ബാക്കി ഭാഗം അവര് കാണുന്നില്ല. ഗുണകർമ്മ വിഭാഗശ, ഗുണങ്ങളും ഒരു വ്യക്തിയുടെ ഗുണം കർമ്മം അതൊക്കെ അനുസരിച്ചാണ് ഈ ചാതുർവർണ്ണ്യത്തിന്റെ ആ വിഭാഗത്തിൽ ഓരോരുത്തരും പെടുന്നത്. അതല്ലാതെ ബ്രാഹ്മണന്റെ മകനായിട്ട് ജനിച്ച ബ്രാഹ്മണനായിക്കൊള്ളണമെന്നില്ല, ചണ്ടാളന്റെ മകനായി ജനിച്ചിട്ട് ചണ്ടാളനാവില്ല. അദ്ദേഹത്തിന്റെ ഗുണം കർമ്മം ഒക്കെ എങ്ങനെയാണ് എന്നനുസരിച്ചാണ് ഏത് വിഭാഗത്തിലാണ് എന്ന് വിലയിരുത്തുക. അതാണ് ഇവിടെ ഭഗവാൻ പറയണത്. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും ഭഗവാനല്ല അതിന്റെ കർത്താവ് എന്നാണ്. 14. നമാം കർമാണി ലിംബന്തി നമേ കർമ്മഫലേ സ്പൃഹ ഇതി മാം യോഭിജാനാതി കർമ്മഭിർന സബധ്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മഫല ഇച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ഇപ്പൊ ഭഗവാന് എന്തെങ്കിലും കർമ്മം ചെയ്യാനുണ്ടോ? ഈ ത്രിഷു ലോകേഷു കിഞ്ചന, അല്ലെ? ഒരു കർമ്മവും ചെയ്യാനില്ല ഈ 3 ലോകത്തിലും. പക്ഷെ മറ്റുള്ളവർക്ക് മാതൃകയാകാൻ വേണ്ടി ഭഗവാൻ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നു എന്ന് കഴിഞ്ഞ അധ്യായം നമ്മൾക്ക് പറഞ്ഞു തന്നു. ഇപ്പൊ കർമ്മങ്ങളൊന്നും തന്നെ ഭഗവാനെ ബാധിക്കില്ല. അതൊക്കെ നമ്മൾക്കാണ് കർമ്മഫലങ്ങൾ ബാധിക്കുന്നത്. ഒരു കർമ്മത്തിന്റെയും ഫലത്തിൽ ഇച്ഛയില്ല ഭഗവാന്. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ഭഗവാന് കർമ്മങ്ങൾ ഒന്നും ബാധിക്കില്ല, കർമ്മഫലത്തിൽ ഭഗവാൻ ഇച്ഛയില്ല എന്നുള്ള ആ സത്യം നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ വന്നാൽ നമ്മക്കും കർമ്മഫലങ്ങളാൽ നമ്മളും ബന്ധിതരാവില്ല എന്നാണ്. ഹരേ കൃഷ്ണ. 15ാമത്തെ ശ്ലോകം. ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷുഭി കുരു കർമ്മൈവ തസ്മാത് ത്വം പൂർവൈ പൂർവതരം കൃതം. എന്റെ ദിവ്യമായ പ്രകൃതിയെ അറിഞ്ഞിട്ടാണ് പൗരാണികരായ മുമുക്ഷുക്കൾ പ്രവർത്തിച്ചു പോന്നത്. അതുകൊണ്ട് നീ അവരുടെ കാലടികളെ പിന്തുടർന്ന് സ്വകർത്തവ്യം നിറവേറ്റുക. ഇപ്പോ ഭഗവാന്റെ ജന്മകർമ്മമേ ദിവ്യം. ഭഗവാന്റെ ജന്മം കർമ്മം എല്ലാം ദിവ്യങ്ങളാണ്, അതറിയണം. പിന്നെ ഭഗവാനെ ഒരു കർമ്മഫലങ്ങളും ബന്ധിക്കുന്നില്ല, ഭഗവാന് കർമ്മഫലേച്ഛയില്ല. അക്കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമുക്കറിയണം. അങ്ങനെയുള്ള ആ ഭഗവാന്റെ ദിവ്യ പ്രകൃതിയെ അറിഞ്ഞിട്ട് മോക്ഷം പ്രാപിച്ചവര് അത്തരത്തിലാണ് പൗരാണികരായവർ പ്രവർത്തിച്ചു വന്നത്. അതുകൊണ്ട് അവരുടെ കാലടികളെ പിന്തുടർന്ന് സ്വന്തം കർത്തവ്യം നീ ഇപ്പോൾ ചെയ്യൂ അർജുന എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇപ്പൊ ഭഗവാൻ ജനിക്കുന്നും മരിക്കുന്നുമില്ല, സ്വന്തം പ്രകൃതിയെ ആശ്രയിച്ച് സ്വന്തം മായാശക്തി കൊണ്ട് അവതരിക്കുകയാണ്. സ്വന്തം കർത്തവ്യങ്ങൾ ചെയ്ത് ആചരിക്കേണ്ടവ മാത്രം ആചരിച്ച് ജീവിക്കുക, അതാണ് നമ്മുടെ ധർമ്മം.
രാഗദ്വേഷങ്ങൾക്ക് അടിമപ്പെട്ട് അധർമ്മികളായി തീരുന്നവർക്ക് നാശമാണ് ഫലം. അപ്പൊ ഭഗവാൻ പരമാത്മാവാണ് എന്നറിയണം, അവതാരത്തെ കുറിച്ച് അറിയണം, സത്യം അതാണെന്നറിയാം. പിന്നെ നമുക്ക് ജന്മം ഉണ്ടാവില്ല, അല്ലെ? എത്ര എളുപ്പാണ്. അപ്പൊ ഭഗവത് ധാമത്തിലെത്താം. കലിയുഗത്തിലെ ആയുസ് കുറവാണ്, അതുകൊണ്ട് എളുപ്പമാക്കിയെല്ലാം. ഹരേർനാമ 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 കേവലം കലോർനാസ്ത്യേവ നാസ്ത്യേവ നാസ്ത്യേവ ഗതിരന്യഥാ. അല്ലെ? ഈ കലിയുഗത്തില് മറ്റൊരു വഴിയില്ല. ഹരിനാമ ജപമല്ലാതെ മോക്ഷത്തിന്, മുക്തിക്ക് ഒരു വഴിയും വേറെ ഇല്ല. രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നാമം ജപിക്കുക, അതേ പറ്റുള്ളൂ. ഭഗവാനും ഭഗവാന്റെ നാമവും ഒന്നാണ്. അപ്പോ നാമം ജപിക്കുക, അത് മാത്രമാണ് നമുക്ക് കരണീയമായിട്ടുള്ളത്. ഭഗവാൻ കൃഷ്ണന്റെ രൂപം ശാശ്വതമാണ്, ശരീരം ആത്മീയമാണ്. ശരീരവും ആത്മാവും ഭിന്നമല്ല. മായയുടെ നിയന്താവാണ് ഭഗവാൻ. എന്നാ മനുഷ്യനോ, മനുഷ്യന്റെ രൂപം അത് നശ്വരം, നശിക്കുന്നതാണ്. ശരീരമോ ഭൗതികമാണ്. ശരീരവും ആത്മാവും ഭിന്നമാണ് മനുഷ്യന്റെ. മനുഷ്യൻ മായയാലെ നിയന്ത്രിതനാണ്. അതാണ് കൃഷ്ണനും വെറും ഒരു മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം, അല്ലേ? ഭഗവാനെ ഏതു രീതിയിൽ ആരാധിച്ചാലും അതേ രീതിയിൽ നമുക്ക് അനുഗ്രഹം ഉണ്ടാവും. അത് ഭഗവാന്റെ പ്രോമിസാണ്. ഭക്തൻ ശ്രീകൃഷ്ണനെ പ്രഭുവായിട്ട്, ആത്മസുഹൃത്തായിട്ട്, പുത്രനായിട്ട്, കാമുകനായിട്ട് ഒക്കെ കരുതിയിട്ട് സ്നേഹിക്കും. തദനുസൃതമായിട്ട് അദ്ദേഹം അഭീഷ്ട സിദ്ധി തിരിച്ചും നൽകുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ ഭഗവാനെ ഭജിക്കാം. ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവർക്ക് തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മങ്ങളുടെ അഭീഷ്ട ഫലങ്ങളും ഭഗവാൻ നൽകുന്നുണ്ട്. യോഗശക്തികൾ അന്വേഷിക്കുന്നവർക്കോ അത് ലഭിക്കും. ഭഗവത് കാരുണ്യം എത്രയുണ്ട്, അതിനനുസരിച്ചാണ് എല്ലാം. ഇപ്പോ കംസൻ, ശിശുപാലൻ ഒക്കെ ശത്രുവായിട്ടാണ് അല്ലെ കൃഷ്ണനെ കണ്ടത്. തിരിച്ചും അങ്ങനെ തന്നെ ആയിരുന്നു, അല്ലേ? ഇപ്പോ ഒരു കഥ പറയട്ടെ. പൂന്താനം നമുക്കറിയാം, അല്ലെ? ഗുരുവായൂരപ്പന്റെ ഉത്തമ ഭക്തനായിട്ടുള്ള ആ പൂന്താനം നമ്പൂതിരിയുടെ കഥ. ഇപ്പൊ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി സംസ്കൃത പണ്ഡിതനും കവിയുമായിരുന്നു. ഇപ്പോ ഗുരുവായൂരില് നാരായണീയം രചിച്ചുകൊണ്ടിരുന്ന കാലം പൂന്താനം എന്നുള്ള ഉത്തമ ഭക്തൻ, സമകാലികരാ രണ്ടുപേരും. അപ്പോ അദ്ദേഹം പൂന്താനത്തിന് വളരെ കാലത്തെ അനപത്യത്തിനു ശേഷം ഒരു മകൻ ഉണ്ടാവുകയാണ്. മകൻ ഉണ്ടായി. ആ കുട്ടിയുടെ അന്നപ്രാശത്തിന്റെ ദിവസം ആ കുഞ്ഞ് മരിക്കുകയാണ്. അങ്ങനെ അറിയാലോ, വിഷമം സഹിക്കാനാവാതെ പൂന്താനം കുറെ സങ്കടപ്പെട്ടു. ഭഗവാനെ കുറെ വിളിച്ചു. അങ്ങനെ ശ്രീകൃഷ്ണ കർണാമൃതം, ജ്ഞാനപ്പാന, പല പല രചനകള് ആ കാലത്താണ് അദ്ദേഹം നടത്തിയത്. എന്നിട്ട് അതില് രചനകളില് തെറ്റുണ്ടെങ്കിൽ ഒന്ന് തിരുത്തി തരൂ, അങ്ങ് പണ്ഡിതനല്ലേ എന്ന് പറഞ്ഞിട്ട് മേൽപ്പത്തൂരിന്റെ അടുത്ത്, നാരായണ ഭട്ടതിരിയുടെ അടുത്ത്, അദ്ദേഹം വലിയ സംസ്കൃത പണ്ഡിതനല്ലേ, കൊണ്ടുചെന്നു. അപ്പോഴ് അദ്ദേഹം അത് നോക്കിയിട്ട് പറഞ്ഞു, ഇതില് വിഭക്തി ഇല്ല എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്തു. ദുഃഖിതനായി പൂന്താനം. ഇനിയിപ്പോ ഇതൊക്കെ കത്തിച്ചു കളയാനേ പറ്റൂ എന്നൊക്കെ ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുകയാണ്. അന്നേരം മേൽപ്പത്തൂരിന് സ്വപ്നത്തില് ദർശനം. ഭഗവാൻ പറയാണ്, നിന്റെ വിഭക്തിയേക്കാളും എനിക്ക് പൂന്താനത്തിന്റെ ഭക്തിയാണ് എനിക്കിഷ്ടം എന്ന്. അങ്ങനെ നാരായണ ഭട്ടതിരി വന്ന് ക്ഷമയോടെ പറയാണ്. പിന്നീട് അത് തിരുത്തി കൊടുത്തു എന്നാണ് കഥ. അപ്പോ ഭഗവാനിൽ നമ്മള് എത്ര ശ്രദ്ധ ഉണ്ടാവണോ അത്രയും തന്നെ ശ്രദ്ധ ഭഗവാന് നമ്മളോടും തിരിച്ചും ഉണ്ടാവും. വൃന്ദാവനവാസികളുടെ ഒക്കെ ഭക്തി കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം. അവർക്കിപ്പോ ഒരു ഭഗവാന്റെ ഒരു മൂർത്തി കിട്ടി വിചാരിക്കുക. ഭഗവാന്റെ ഒരു മൂർത്തി കിട്ടിക്കഴിഞ്ഞാല് അവരെന്താ പറയാ, അതിനെ അലങ്കരിക്കുക, അല്ലെ? അതിനെ സ്നാനം ചെയ്യിക്കും, അലങ്കരിക്കും, ഭോഗ സമർപ്പിക്കും, അങ്ങനെ കിടത്തി ഓർക്കും, പാട്ട് പാടിക്കൊടുക്കും, എല്ലാം പറയും. പ്രതിമ നഹീതു സാക്ഷാത് വ്രജേന്ദ്ര നന്ദൻ ഹേ എന്നാ പറയാ. അതാണ് ഭക്തി. വീട്ടിലെ ആ ഭഗവത് മൂർത്തിനെ ശരിക്കും ഭഗവാനായിട്ടാണ് അവര് കാണുന്നത്. ഒരു കഥയുണ്ട്. ഇന്ന് കഥ മാത്രം പറഞ്ഞാൽ ശരിയാവോ? ഹരേ കൃഷ്ണ. ഹരേ മാതാജി.
ഹരേ കൃഷ്ണ. ഒരു നോർത്ത് ഇന്ത്യയിലൊക്കെ എങ്ങനെയാ വെച്ചാല് അവിടെ പെൺകുട്ടികള് വിവാഹം ചെയ്തയപ്പിക്കുമ്പോഴ് ഒരു കൃഷ്ണ വിഗ്രഹം കൊടുക്കും വീട്ടിൽ നിന്ന് അച്ഛനമ്മമാര്. അപ്പോൾ അത് അവരവരുടെ പ്രാപ്തിക്ക് അനുസരിച്ച് ചില പേര് സ്വർണത്തിന്റെ വിഗ്രഹം കൊടുക്കും, ചില പേര് വെള്ളിയുടെ, അങ്ങനെ ഏതാണോ നമ്മളുടെ സാധ്യമായത് ആ രൂപത്തിൽ എന്തായാലും ഒരു കൃഷ്ണ വിഗ്രഹം ആ പെൺകുട്ടിക്ക് കൂടെ കൊണ്ടുപോകാൻ കൊടുക്കും. അങ്ങനെ ഒരു പെൺകുട്ടി രാധ എന്നാണ് പേര്. ആ രാധ വിവാഹം കഴിച്ചു പോകുമ്പോഴ് ഒരു വിഗ്രഹം, കൃഷ്ണ വിഗ്രഹം കൊടുത്തു വീട്ടുകാര്. അവിടെ ഭർതൃഗൃഹത്തിൽ ചെന്നിട്ട് എന്നും അതിനെ പൂജിക്കും, അലങ്കരിക്കും, സ്നാനം ചെയ്യിക്കും, അഭിഷേകം ചെയ്യിക്കും, ആഹാരം കൊടുക്കും, അങ്ങനെ എല്ലാം ചെയ്തു വന്നു. കാലം കടന്നുപോയി, കാലം കുറെ കടന്നുപോയി. അങ്ങനെ മക്കളായി, മക്കൾക്ക് മക്കളായി, അങ്ങനെ മുത്തശ്ശിയായി ഈ രാധ. അങ്ങനെ ഒരു നാള് രാവിലെ നേരത്തെ എഴുന്നേൽക്കാനോ അതല്ല മൂർത്തിയെ സ്നാനം ചെയ്യിക്കാനോ ഒന്നും സാധിക്കണില്ല. അപ്പോൾ പറഞ്ഞു, പൗത്രി ഉണ്ട്, ആ കുട്ടിയോട് പറഞ്ഞു, മോളെ ഒന്ന് അഭിഷേകം ചെയ്യൂ, നമ്മുടെ നന്ദലാല എന്നാ പറയാ, നന്ദലാലയ്ക്ക് അഭിഷേകം ചെയ്ത് അലങ്കാരമൊക്കെ മാറ്റി പൂക്കളൊക്കെ സമർപ്പിക്കൂ എന്ന് പറയാണ്. അങ്ങനെ ഈ പൗത്രി, ചെറിയ കുട്ടിയാണ്, 10 വയസ്സുള്ള കുട്ടി, ആ കുട്ടി വന്നിട്ട് വിഗ്രഹം എടുത്ത് സ്നാനമൊക്കെ ചെയ്യിപ്പിച്ചു. പെട്ടെന്ന് ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് ആ വിഗ്രഹം താഴെ വീഴാണ്. അപ്പോഴേ ഈ മുത്തശ്ശിക്ക് വളരെ വ്യസനായി. ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല, മൂർത്തിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അവിടെ വെച്ചു, പൂക്കളൊക്കെ അർപ്പിച്ചു. അങ്ങനെ പക്ഷെ ഈ മുത്തശ്ശി അതിനുശേഷം ഒന്നും കഴിക്കില്ല, ആഹാരമൊന്നും കഴിക്കില്ല. അപ്പൊ മകൻ വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മ ഇങ്ങനെ എന്ന് ചോദിച്ചു. അല്ല, എന്റെ നന്ദലാലയ്ക്ക് താഴെ വീണപ്പോ എന്തോ പറ്റിയിട്ടുണ്ട്, അത് നോക്കണം. ഇല്ല അമ്മ, ഒന്നും പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു. അല്ല, എന്തോ പറ്റിയിട്ടുണ്ട്, ഉടനെ ഡോക്ടറെ കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അപ്പൊ വയസ്സായവരുടെ ജൽപ്പനങ്ങളല്ലേ, അവരത് കണക്കാക്കിയില്ല. അങ്ങനെ ഈ അമ്മ 2-3 ദിവസമായി ഒന്നും കഴിക്കില്ല, വെള്ളം പോലും കുടിക്കില്ല. അങ്ങനെ തോറ്റു. മകൻ ഒരു ഡോക്ടറെ ഫാമിലി ഫ്രണ്ട് ആയിട്ടുള്ള ഒരു ഡോക്ടറെ ചട്ടം കെട്ടി, ഒന്ന് വന്ന് നോക്കൂ, അമ്മയുടെ ആഗ്രഹം അതിനു വേണ്ടിയിട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഡോക്ടർ വന്നിട്ട് നോക്കണ പോലെയൊക്കെ കാണിച്ചിട്ട് പറഞ്ഞു, ഒന്നും പറ്റിയിട്ടില്ല അമ്മേ എന്ന് പറഞ്ഞു. അങ്ങനെ നോക്കിയാ പോരാ, സ്റ്റെത്തസ്കോപ്പ് വെച്ചിട്ട് നോക്കൂ എന്ന് പറയാണ് ഈ മുത്തശ്ശി. അങ്ങനെ ഈ സ്റ്റെത്തസ്കോപ്പ് വെച്ച് നോക്കിയപ്പോഴ് ആ ഡോക്ടർ പോലും ഞെട്ടിപ്പോയി. പൾസ്, ഹാർട്ട് ബീറ്റ് കേൾക്കുന്നു എന്നാണ്. അങ്ങനെ ഒരു ഇൻസിഡന്റ് ആണ് ഇത്, ശരിക്കും ഉണ്ടായതാണ്. അപ്പോ നമ്മള് അത് ഭഗവാന് സാക്ഷാത് ഭഗവാനാണ് എന്ന് സങ്കല്പിച്ചാല് അത് സാക്ഷാത് ഭഗവാന് തന്നെയാണ് നമ്മുടെ വീട്ടിലുള്ളത്. അത്രയും നമ്മളുടെ ദൃഢവിശ്വാസം അതാണ് കാണിക്കുന്നത്. ഹരേ കൃഷ്ണ. ഇന്ന് ഫുള്ളും കഥയാ അല്ലേ. 17ാമത്തെ ശ്ലോകം. കർമ്മണോ ഹ്യഭിബോധവ്യം ബോധവ്യം ച വികർമ്മണ അകർമ്മണശ്ച ബോധവ്യം ഗഹനാ കർമ്മണോ ഗതി. കർമ്മത്തിന്റെ സങ്കീർണതകൾ ദുർഗ്രാഹ്യമാണ്. അതുകൊണ്ട് കർമ്മം, വികർമ്മം, അകർമ്മം എന്നിവയെക്കുറിച്ചെല്ലാം ഒരാൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. അത് നമ്മൾ ഇന്നലെ പഠിച്ചു അല്ലേ. കർമ്മം, വികർമ്മം, അകർമ്മം ഒക്കെ അറിയാലോ. അറിയാമോ? ഹരേ കൃഷ്ണ. അപ്പൊ അതൊക്കെ നമ്മൾ അഡ്വാൻസ് ആയിട്ട് പഠിച്ചു. 18ാമത്തെ ശ്ലോകം. കർമ്മണ്യ കർമ്മയ പശ്യേത കർമ്മണി ച കർമ്മയ ബുദ്ധിമാൻ മനുഷ്യേഷു സയുക്ത കൃഷ്ണ കർമ്മകൃത്. കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവനത്രേ മനുഷ്യരിൽ ബുദ്ധിമാൻ. എല്ലാത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയ സ്ഥിതിയിലാണ് അയാൾ. ഇതൊരു കടങ്കഥ പോലെയൊന്നും വിചാരിക്കണ്ട. കർമ്മത്തിൽ അകർമ്മത്തെ കാണുക എന്ന് പറഞ്ഞാല് എല്ലാ കർമ്മവും ഭഗവത് അർപ്പണമായിട്ട് ചെയ്യാം. അപ്പൊ അത് അകർമ്മമായി. ഇനി അകർമ്മത്തില് കർമ്മത്തെ കാണുക. ഇപ്പൊ ഒരു ജ്ഞാനിയായിട്ടുള്ള ഒരാള് ഏത് കർമ്മം ചെയ്യുമ്പോഴും അത് അകർമ്മമായിട്ടാ ചെയ്യുന്നത്. അപ്പൊ ആ അകർമ്മത്തില് കർമ്മത്തെ കാണുക. അങ്ങനെയുള്ള ആളാണ് മനുഷ്യരിൽ വെച്ച് ബുദ്ധിമാനായ മനുഷ്യർ. അയാൾ ഏത് കർമ്മത്തിൽ ഏർപ്പെട്ടാലും ബദ്ധനാവില്ല. ആ കർമ്മ കണക്കുകളൊന്നും അയാളെ ബാധിക്കില്ല. അതീന്ദ്രിയ സ്ഥിതിയിലാണ് അയാള് എല്ലാ കർമ്മങ്ങളും ചെയ്യണത്.
കൃഷ്ണന് വേണ്ടിയുള്ള ഒരാളുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വാഭാവികമായി കർമ്മബന്ധങ്ങളിൽ നിന്ന് വിമുക്തമാണ്, നമുക്കറിയാം അല്ലേ? പത്തൊമ്പതാമത്തെ ശ്ലോകം. യസ്യ സർവേ സമാരംഭാ കാമസങ്കൽപ്പവർജിത ജ്ഞാനാഗ്നിദഗ്ധ കർമാണം തമാഹു പണ്ഡിതം ബുധാ. ഇന്ദ്രിയ സുഖങ്ങൾക്കു വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാളെ ജ്ഞാനി എന്ന് മനസ്സിലാക്കണം. ജ്ഞാനാഗ്നിയിൽ കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹമെന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. ഇന്ദ്രിയ സുഖങ്ങൾ ആഗ്രഹിക്കാണ്ട് പ്രവർത്തിക്കുക, ആ കർമ്മങ്ങളൊക്കെ ചെയ്യുക, അങ്ങനെയുള്ള ഒരാള് ജ്ഞാനി തന്നെയാണ്. ജ്ഞാനാഗ്നിയിലെ കർമ്മഫലങ്ങളെയൊക്കെയും ഭസ്മീകരിച്ചിട്ടുണ്ട് അങ്ങനെയുള്ള ഒരാള്. അയാൾക്ക് പുണ്യവും ഏൽക്കില്ല, പാപവും ഏൽക്കില്ല. ത്യക്ത്വാ കർമ്മഫലാസംഗം നിത്യതൃപ്ത നിരാശ്രയ കർമ്മണ്യഭിപ്രവർത്തോഭി നൈവ കിഞ്ചിത് കരോതി സ. തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായും സ്വതന്ത്രനായും ഇരിക്കുന്ന ഭക്തന് എല്ലാവിധ കർമ്മങ്ങളിലും ഏർപ്പെടുന്നുവെങ്കിലും കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. ഇപ്പോ സാധാരണ പ്രവൃത്തി ചെയ്യണ പോലെ തന്നെ എല്ലാവർക്കും തോന്നും. പക്ഷേ ആ ആൾ ചെയ്യുന്ന, ആ ഭക്തൻ ചെയ്യുന്ന പ്രവൃത്തി എല്ലാ പ്രവൃത്തിയിലും ഏർപ്പെടുമെങ്കിലും ഒന്നിലും ബദ്ധനല്ല. എല്ലാം ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ടാണ് എല്ലാ കർമ്മവും ചെയ്യുന്നത്. അപ്പോള് കാമ്യകർമ്മം ഒന്നും ആള് ചെയ്യുന്നില്ല. ഭഗവാന്റെ തൃപ്തിക്കായിട്ടാണ് മാത്രാണ് എല്ലാം ചെയ്യുന്നത്. ഭക്തൻ പരിശുദ്ധമായ ഭഗവത് പ്രേമത്തോടെ മാത്രം പ്രവർത്തിക്കുന്നത് കൊണ്ട് കർമ്മത്തിന്റെ ഫലങ്ങളിൽ ആസക്തനല്ല, എന്തെങ്കിലും നേടാൻ വേണ്ടിയിട്ടല്ല. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ഒരു തരത്തിലും ഇന്ദ്രിയ തൃപ്തിക്കുള്ള വാസന ഇല്ലാത്ത ഒരാളാകയാൽ അയാൾ സ്വകർമ്മ ഫലങ്ങളെല്ലാം തന്റെ മൂലസ്വരൂപം ഭഗവാന്റെ നിത്യദാസനാണെന്ന ജ്ഞാനത്താൽ ഭസ്മീകരിച്ചു എന്ന് തന്നെ മനസ്സിലാക്കണം. ഹരേ കൃഷ്ണ. 21. നിരാശീര്യത ചിത്താത്മാ ത്യക്ത സർവപരിഗ്രഹ ശാരീരം കേവലം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായും നിയന്ത്രിച്ചും തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമാവകാശബോധം ഉപേക്ഷിച്ചും ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ട് മരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. ഒരു ജ്ഞാനി അല്ലെങ്കിൽ ഒരു ഭക്തൻ എന്താ ചെയ്യണേ? മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിക്കും അല്ലേ? എന്നിട്ടോ തന്റെ സമ്പത്തിലോ നേട്ടങ്ങളിലോ ഒന്നും ഉടമസ്ഥാവകാശം ഇല്ല, ആ ബോധം ഇല്ല, എല്ലാം ഭഗവാന്റേതാണ് എന്നാണ്. ജീവിതത്തിന് ആവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെടുക, അത്യധ്വാനം ഒന്നും ചെയ്യാൻ പോവില്ല. അങ്ങനെ ഇരിക്കണ ജ്ഞാനിക്ക് ഒരു പാപഫലങ്ങളും ഏൽക്കേണ്ടി വരില്ല എന്നാണ്. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുമ്പോ തന്റെ പ്രവർത്തികളുടെ ഫലം നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അതൊന്നും പ്രതീക്ഷിക്കണില്ല. ഇപ്പോ ബുദ്ധിയും മനസ്സും ഒക്കെ നിയന്ത്രിതമായതാണ്. നമ്മള് ഭഗവത് അംശമാണ്, ഭഗവാന്റെ നിത്യദാസരാണ് എന്ന ബോധ്യം ഉണ്ടാവും എപ്പോഴും. യദൃച്ഛാലാഭസന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സര സമസിദ്ധാവസിദ്ധൗ ച കൃത്വാഭിന നിബധ്യതേ. താനെ വന്നു ചേരുന്ന നേട്ടങ്ങളാൽ സംതൃപ്തനും ദ്വന്ദ്മുക്തനും നിർമത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായ ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയാൽ ബദ്ധനല്ല. തന്നെ വന്നു ചേരുന്ന നേട്ടങ്ങള് കിട്ടിയാ മതി. എന്താണോ കിട്ടുന്നത് അതിൽ തൃപ്തനാവുക, ദ്വന്ദ്മുക്തനാവുക. സുഖായാലും ദുഃഖായാലും ജയിച്ചാലും തോറ്റാലും ഒന്നും കുഴപ്പമില്ല. നിർമത്സരൻ, ആരോടും മത്സരത്തിന് പോണില്ല. ജയാപജയങ്ങളെയൊക്കെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായിട്ടുള്ള ഒരാള് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലും അവയാലൊന്നും ബദ്ധനാവില്ല, കർമ്മഫലങ്ങളൊന്നും അയാളെ ബാധിക്കില്ല എന്നാണ്. കൃഷ്ണാവബോധമുള്ള ഒരാൾക്ക് ദ്വന്ദ്ങ്ങളില്ല, സമഭാവനയാണ് എല്ലാത്തിനോടും. 23-ാമത്തെ ശ്ലോകം. ഗതസംഗസ്യ മുക്തസ്യ
ജ്ഞാനാവസ്ഥിതചേതസ യജ്ഞായാചരത കർമ്മ സമഗ്രം പ്രവിലീയത്തെ. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. ഇപ്പോ ഭൗതികതയില് ആസക്തി ഒന്നുമില്ല, അതില് ബന്ധനം ഇല്ല. അങ്ങനെ അതീന്ദ്രിയ ജ്ഞാനത്താല്, അതായത് ഭഗവാന്റെ ജന്മം, കർമ്മം, ഭഗവാന് കർമ്മബന്ധനങ്ങളില്ല എന്നൊക്കെയുള്ള എല്ലാം ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം പൂർണ്ണമായിട്ട് വരുമ്പോഴ് ആ കർമ്മങ്ങള്, അയാൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ദിവ്യമായിട്ട് ഭവിക്കും എന്നാണ്. അയാൾക്ക് പിന്നെ കർമ്മ കണക്കുകള് ഒന്നും ബാധിക്കില്ല എന്നാണ്. 24-ാമത്തെ ശ്ലോകം. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുത ബ്രഹ്മൈവ തേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിന. കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരാൾ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തുകൊണ്ട് നിശ്ചയമായും ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അങ്ങനെയുള്ള യജ്ഞത്തിൽ ഹവിസ്സും യജ്ഞാഗ്നിയും രണ്ടും ആത്മീയ സ്വഭാവമുള്ളവയാണ്. ഭൗതിക മാലിന്യങ്ങളിൽ അകപ്പെട്ട ബദ്ധജീവാത്മാവ് ഭൗതികമായ ചുറ്റുപാടിൽ നിന്ന് പുറത്തു വരണം. ബദ്ധജീവാത്മാവിനെ ഈ ഭൗതിക അന്തരീക്ഷത്തിൽ നിന്ന് വിട്ടുമാറാനുള്ള പ്രക്രിയ, അതാണ് കൃഷ്ണ അവബോധം. ഭൗതികതയിൽ മുഴുകിയിട്ട് ബദ്ധനായ ആത്മാവിന് കൃഷ്ണാവബോധാണ് ഒരു പ്രത്യൗഷധമായിട്ട് ഉപയോഗിക്കാനുള്ള ഇത്. കൃഷ്ണനുമായിട്ടുള്ള ആ ബന്ധത്തില് തന്റെ മൂലസ്വരൂപം എന്താണെന്ന് ഒരാള് വ്യക്തമായിട്ട് അറിയണം. എന്താണ് മൂലസ്വരൂപം? ഭഗവാന്റെ നിത്യദാസരാണ് നമ്മള് എന്നാണ്. നമ്മള് നിത്യദാസത്വം, അതാണ് നമുക്കുള്ളത്. ഹരേ കൃഷ്ണ. അപ്പോ ഇന്നലെ ഒരു കഥ പറയാൻ ബാക്കിയില്ലായിരുന്നു. ഇന്ന് ഫുൾ സ്റ്റോറി ഡേ ആണെന്നാ തോന്നണേ അല്ലേ? ഇന്ന് ഫുള്ളും സ്റ്റോറീസ് ആയി പോയി. ആർക്കാണ്? അതെ അതെ മാതാജി, ഹരേ കൃഷ്ണ. ഇന്ന് മൊത്തം സ്റ്റോറീസ് ആയിരുന്നു. അതെ, ഇന്ന് എന്താണാവോ ഒരു സ്റ്റോറി മൂഡാണ് ഇന്ന്. അപ്പോ നമുക്ക് ഇന്നലെ പറയാൻ മടിച്ച ഒരു കഥയുണ്ടായിരുന്നു, ഭരത ചക്രവർത്തിയുടെ കഥ. ചിലവർക്കൊക്കെ അറിയാം അല്ലേ? എന്നാലും അറിയാത്തവരില്ലേ? ഉണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഇപ്പൊ മഹാഭാഗവതനായിട്ടുള്ള ഭരത ചക്രവർത്തി പിതാവിനാല് രാജ്യഭാരമൊക്കെ ഏൽപ്പിക്കപ്പെട്ടു. അങ്ങനെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശ്വരൂപപുത്രിയായിട്ടുള്ള പഞ്ചജനിയെ വിവാഹം ഒക്കെ ചെയ്തു. അങ്ങനെ അവർക്ക് 5 പുത്രന്മാരും ഉണ്ടായി. പലവിധ യജ്ഞങ്ങളും ചെയ്തിട്ട് ഭഗവാനെയൊക്കെ ശ്രദ്ധാപൂർവം ആരാധിച്ചു. പ്രജകളെയൊക്കെയോ പുത്രനിർവിശേഷം പരിപാലിച്ചു. തന്റെ സർവകർമ്മങ്ങളെയും കർമ്മഫലങ്ങളെയും സർവ അന്തര്യാമിയായിട്ടുള്ള ഭഗവാനിൽ തന്നെ അർപ്പിച്ചു. അങ്ങനെ ഹൃദയ കമലത്തില് നിരന്തരം പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ആ ഭഗവാന്റെ ഭഗവാന്റെ അടുത്തേക്ക് ഗംഗാപ്രവാഹം പോലെ ഇടമുറിയാതെ അദ്ദേഹത്തിന്റെ സ്മരണ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നല്ല രീതിയിൽ രാജ്യം ഭരിച്ചു. പിന്നീട് പരമവിരക്തനായി. ഇനി എന്നെ കൊണ്ട് വയ്യ രാജ്യം ഭരിക്കാൻ, എല്ലാം പുത്രന്മാരെ ഏൽപ്പിച്ചു രാജ്യഭാരമൊക്കെ. എന്നിട്ട് പുലഹാശ്രമം അവിടെ പ്രാപിച്ചു. കാട്ടിൽ പോയി ഒറ്റയ്ക്ക്. അങ്ങനെ പാവനമായിട്ടുള്ള ചക്ര നദിയുണ്ട്, അവിടെ സ്നാനം ചെയ്യും. എന്നിട്ട് ഭഗവത് ആരാധന കൊണ്ട് ആനന്ദലഹരിയിൽ ഇങ്ങനെ മുഴുകും. അപ്പൊ ആനന്ദാതിശയത്താല് അദ്ദേഹത്തിന് രോമാഞ്ചകഞ്ചുകിതനാവും അദ്ദേഹം. അങ്ങനെ ഭഗവാനെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ദർശിച്ചുകൊണ്ട് അദ്ദേഹം ഈ പ്രപഞ്ചത്തിനെ തന്നെ വിസ്മരിച്ചുകൊണ്ട് അങ്ങനെയുള്ള തപശ്ചര്യകളോടെ അവിടെ കഴിയാണ്. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം സമാധിയിൽ നിന്ന് ഉണർന്നപ്പോഴ് ആ നദീതീരത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴ് അവിടെ പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഒരു മാൻപേട വെള്ളം കുടിക്കാൻ വരികയാണ്. വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു സിംഹത്തിന്റെ ഭയങ്കര ശബ്ദം, അലർച്ച കേട്ടു. ഭയചകിതയായി. അല്ലേ? മാനുകള് സാധു മൃഗങ്ങളാ,
മറുകരയിലേക്ക് ചാടി. ഭയം കൊണ്ടും ക്ഷീണം കൊണ്ടും ഉടനെ അത് പ്രസവിക്കുകയാണ്. മറുകരയിൽ ചെന്ന് ചാടിയ ഉടനെ ഈ മാൻപേടയോ ചത്തുപോയി. ഓ, ദയാർദ്രനായിട്ടുള്ള ഭരതൻ നോക്കുമ്പോ ഈ ഒരു മാൻകുട്ടി, ആരുമില്ല അതിനെ രക്ഷിക്കാൻ. ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ അതിനെ. പിന്നെ ഇതിനെ ഇവിടെ ഇട്ടിട്ട് പോയാ എന്താവും? അത് ചത്തുപോവില്ലേ? അപ്പോ എല്ലാം ഉപേക്ഷിച്ച് വന്നതാ അല്ലെ? രാജ്യം ഉപേക്ഷിച്ച് ഒന്നും വേണ്ട, ഭഗവാനെ മാത്രം മതി എന്ന് പറഞ്ഞ് കാട്ടിൽ വന്ന ചക്രവർത്തിയാണ്. ഇപ്പോഴോ ഈ മാനിനെ എടുക്കണോ വേണ്ട എന്ന് വിചാരിച്ചു. പിന്നെ തോന്നി, ഞാൻ രക്ഷിക്കാൻ വേണ്ടിയാവോ ഇത് എന്റെ മുമ്പിൽ ഇങ്ങനെ വന്ന് പെട്ടത്? അങ്ങനെ അതിനെ എടുത്തു കൊണ്ടുവന്ന് ശുശ്രൂഷിക്കാൻ തുടങ്ങി. ക്രമേണ അദ്ദേഹത്തിന്റെ ഭഗവത് ആരാധനയൊക്കെ കുറഞ്ഞു വന്നു. ധ്യാനത്തിലിരിക്കുമ്പോഴും ഈ മാൻകുട്ടിയെ പറ്റിയിട്ടാ ചിന്തിച്ച് വിവശനാവും. ഇടയ്ക്ക് എഴുന്നേറ്റ് അതിനെ നോക്കും. പിന്നെ അത് ഓടി നടക്കാറൊക്കെ ആയി. അപ്പൊ അതെവിടെങ്കിലും ഓടിപ്പോവോ, സിംഹം പിടിക്കോ അതിനെ എന്നൊക്കെ ഒരു സെക്കൻഡ് പോലും അതിനെ കാണാതിരിക്കാൻ വയ്യ. ഇടയ്ക്ക് അതിനെ കാണാതെ ആവുമ്പോഴ് പരിഭ്രമിച്ചിട്ട് പലതും പറഞ്ഞിങ്ങനെ പ്രലപിക്കും. ഓ, എവിടെ പോയിന്നറിയില്ല, ഇനി എവിടെ സിംഹം പിടിക്കൂ അതിനെ എന്നൊക്കെ പറഞ്ഞ് വ്യാകുലപ്പെടും. അങ്ങനെ അത്യാസക്തനായിരിക്കെ അദ്ദേഹത്തിന് ദേഹവിയോഗം വരികയാണ്. മാനിനെ ചിന്തിച്ച് ദേഹം വെടിഞ്ഞു. അങ്ങനെ അദ്ദേഹം അടുത്ത ജന്മം മാനായി പിറക്കാണ്. എന്നാലും ഭക്തിമാനായിരുന്നു കേട്ടോ. ആ ഭക്തി ചെയ്തത് ഭഗവത് ആരാധനയുടെ ഫലമായിട്ട് പൂർവ്വസ്മരണയൊന്നും നശിച്ചിട്ടില്ല. അങ്ങനെ പുലഹാശ്രമത്തിൽ തന്നെ വന്നു. അങ്ങനെ സാധനയൊക്കെ തുടർന്നു. അവസാനം തന്റെ മൃഗദേഹത്തിനെ തീർത്ഥോദകത്തില് ഉപേക്ഷിച്ചു എന്നാണ്. പിന്നെ ഒരു ജന്മം കൂടെ ഉണ്ടാവുന്നുണ്ട്. അങ്കിരസിന്റെ ഗോത്രത്തിൽ ഒരു ബ്രാഹ്മണപുത്രനായി ജനിക്കുന്നുണ്ട്. കുട്ടിക്കാലം മുതലേ ആത്മാരാമനായിട്ടുള്ള അദ്ദേഹം സാധാരണക്കാർക്കൊക്കെ ജഡനാണ് എന്നുള്ള തോന്നലുണ്ടാക്കി. പിതാവ് വിദ്യ അഭ്യസിപ്പിക്കാനൊക്കെ ശ്രമിച്ചു. ഒരു ഫലവും ഉണ്ടായില്ല. എന്താണ് ആത്മാരാമന്മാർക്ക് എല്ലാം അറിയണവർക്ക് പിന്നെ എന്താ പഠിക്കാനുള്ളത് അല്ലേ? അങ്ങനെ പിതാവ് മരിച്ചുപോയി. സഹോദരന്മാർക്കോ ഈ മഹാത്മാവിന്റെ ഈ മഹിമയൊന്നും അവർക്കറിയാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന് വെറൊരു ജഡനാണ് എന്നാ വിചാരിച്ച് ആരോടും ഒന്നും സംസാരിക്കില്ല. അങ്ങനെ ബദ്ധനാവാൻ ഹരേ കൃഷ്ണ. അങ്ങനെ അദ്ദേഹം ജഡഭരതൻ എന്നിങ്ങനെ പ്രഖ്യാതനായി. അങ്ങനെ എന്ത് കിട്ടിയാലോ അതുവഴിയിൽ സന്തോഷിക്കും. ഒന്നും കിട്ടിയില്ലേ അപ്പോഴും സന്തോഷം. ഇടയ്ക്കൊക്കെ നല്ല ഭക്ഷണം കിട്ടും, ഇടയ്ക്ക് ചീത്ത ഭക്ഷണം, ഇടയ്ക്ക് സ്വല്പം, ഇടയ്ക്ക് ഒന്നും കിട്ടില്ല. എപ്പോഴും ഒരേ സന്തോഷം തന്നെ. അങ്ങനെ ഒരു പൊടി കൊണ്ട് മൂടിയ ഒരു മഹാമണി എന്നുള്ള പോലെ ബ്രഹ്മ തേജസ്സായിട്ട് ഇങ്ങനെ എല്ലാവരുടെയും ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. ഇടയ്ക്ക് ആരെങ്കിലും വിളിച്ച് വിളവിന്റെ കാവലിന് നിർത്തും. അപ്പൊ അവിടെ ഇങ്ങനെ കുറ്റി പോലെ നിശ്ചലായിട്ട് നിൽക്കും. അവര് കൂലിയായിട്ട് വല്ല പിണ്ണാക്കോ ഉമിയോ കരിഞ്ഞ ഭക്ഷണോ എന്തെങ്കിലും കൊടുക്കും. അതിലും നല്ല സന്തോഷത്തോടെ സ്വീകരിക്കും. അങ്ങനെ ഒരിക്കല് ആഭിചാര പ്രവൃത്തികളൊക്കെ ചെയ്യണ ഒരു തസ്കര പ്രമാണിയുണ്ട്. പുത്രോൽപത്തിക്കായിട്ട് ഭദ്രകാളിക്ക് ഒരു പുരുഷ പശുവിനെ ബലി കഴിക്കണം എന്ന് തീർച്ചയായും ഒരു ജ്യോത്സ്യര് പറഞ്ഞു. നല്ലൊരു ഉത്തമ പുരുഷനെ ബലി കൊടുത്താൽ മതി, പുത്രനുണ്ടാവും. അങ്ങനെ യാദൃച്ഛികമായിട്ട് ഈ കൊണ്ടുവന്ന ഒരു ആള് എവിടേക്കോ ഓടിപ്പോയി അയാള്. അപ്പൊ അനുയായികൾ അന്വേഷിച്ച് നടന്നു. അപ്പോഴാണ് പാടത്ത് ഇങ്ങനെ ഒരു കുറ്റി പോലെ ഒരാള് നിൽക്കുന്നു. മഹാപുരുഷനാണെന്നൊന്നും അറിഞ്ഞുകൂടാ. അവർക്ക് ഇഷ്ടായി. വേഗം ചണ്ഡികാ ഗൃഹത്തിലേക്ക് കൊണ്ടുപോയി വിധിപ്രകാരം സ്നാന ഭോജനാദികളൊക്കെ കഴിപ്പിച്ചു, അലങ്കരിച്ചു. ഭദ്രകാളിയുടെ മുമ്പിൽ കൊണ്ടുചെന്ന് ഇരുത്തി. അപ്പൊ തസ്കര രാജാവോ ബലി അർപ്പിക്കാനൊക്കെയുള്ള മൂർച്ചയുള്ള വാളൊക്കെ കയ്യിലെടുത്തു. അപ്പോഴും ഈ ഇദ്ദേഹത്തിന്റെ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവും ഇല്ല, മന്ദഹാസം തന്നെ. ആത്മാരാമനായിട്ടുള്ള അദ്ദേഹത്തിന് എവിടെയാ ഭാവഭേദം ഉണ്ടാവുക അല്ലേ? പരമഭാഗവതനാണ്, പരമജ്ഞാനിയാണ്. അപ്പോ അദ്ദേഹത്തിനെ ഹിംസിക്കാൻ തുടങ്ങുന്നത് കണ്ടിട്ട് ഭദ്രകാളിക്ക് സഹിച്ചില്ല. ഉടനെ അവിടെ പ്രത്യക്ഷീഭവിച്ചു. ആ വാള് വാങ്ങിയിട്ട് അവരെ ഒക്കെ നിഗ്രഹിച്ചു. അവരുടെ ശിരസ്സുകൾ കൊണ്ട് ഇങ്ങനെ പന്താടി കളിച്ചു. മഹാപുരുഷന്മാരിൽ ചെയ്യപ്പെടുന്ന ആഭിചാരം
സർവനാശത്തിന് കാരണമായി തീരും എന്നുള്ളത് മനസ്സിലാക്കി കൊടുത്തു. ഹേ രാജൻ, തന്റെ ശിരച്ഛേദനം ആസന്നമായിട്ടും ജഡഭരതന് പരിഭ്രമലേശം പോലും ഉണ്ടായില്ല എന്നാണ് പറയണേ. അപ്പോ ഭഗവാനിൽ ആത്മസമർപ്പണം ചെയ്തവര് അല്ലെ, അവരുടെ അഹങ്കാര ഗ്രന്ഥിയൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആത്മാരാമന്മാർക്ക് എന്ത് ഭയം ഉണ്ടാവുക അല്ലെ? ഒരു ഭയവും ഉണ്ടാവില്ല. അങ്ങനെ ജഡഭരതൻ ജ്ഞാനിയായിട്ടുള്ള, ഇനിയും ജഡഭരതന്റെ കഥ കുറച്ചും കൂടി ലോങ് ആണ്, നമുക്ക് മറ്റൊരു അവസരത്തിൽ പറയാം. രഘുഗണ രാജാവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയും കൂടെ ഉണ്ട്, അത് മറ്റൊരു അവസരത്തിൽ പറയാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഇന്നലത്തെ ഒരു ക്വസ്റ്റ്യൻ പറയാൻ ബാക്കിയുണ്ട് അല്ലേ? ആനിമൽ ലൈഫ്, കർമ്മയോഗ, പിന്നെന്താ, സകാമകർമ്മ, നിഷ്കാമകർമ്മ, അഷ്ടാംഗ യോഗ, ഭക്തി യോഗ, അതൊരു ലാഡർ. പിന്നെ മറ്റൊരു ഏറ്റവും എക്സ്പ്രസ് ലാഡർ ഏതാണ്? ഭാവഭക്തി പ്രേമഭക്തിയിലേക്ക് എത്തുന്ന ലാഡർ. അത് നമ്മൾ എഴുതിയാൽ മതി. അതെങ്ങനെയാ വരണത് ഓർമ്മയുണ്ടോ? ആനിമൽ ലൈഫ്, കർമ്മയോഗ, സകാമകർമ്മ, നിഷ്കാമകർമ്മ, പിന്നെന്താ, അത് കഴിഞ്ഞ ഭാവ പ്രേമഭക്തി. അങ്ങനെയല്ലേ പ്രേമഭക്തിയിലേക്ക് എത്തണേ? ആ ഒരു ഇത് നിങ്ങള് അത് എഴുതിയ പടവുകൾ എന്നോ എന്തോ ഒരു ചോദ്യം ഉണ്ടായിരുന്നില്ലേ, അതിനങ്ങനെ എഴുതിയാം. പിന്നെ ഏതാണ് ഇന്ന് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മഹാകൃഷ്ണ മാതാജി, മനുഷ്യജന്മത്തിന്റെ പ്രത്യേകത എന്താണെന്നില്ലേ മാതാജി? അതിൽ എന്തെന്ന് എഴുതണ്ടേ മാതാജി? ഇന്നലത്തെ ക്വസ്റ്റ്യൻ ആണോ? ഇന്നലത്തെ മാതാജി, മനുഷ്യജന്മത്തിന്റെ പ്രത്യേകത. അത് ആരൊക്കെ ഇന്നലെ പറഞ്ഞുല്ലോ, ഒന്ന് പറയോ? കേട്ടില്ല മാതാജി, ഇന്നലെ പറഞ്ഞത് കേട്ടില്ല, അങ്ങനെ എഴുതിയില്ല. എഴുതിയവര് ഒന്ന് പറയൂ ഇന്നലത്തെ. അത് അതില് പറഞ്ഞ പോലെ തന്നെ ആ ക്ലാസ് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് അപ്പൊ തന്നെ എഴുതിയെടുക്കാൻ പറ്റും. അതിലുള്ള അതേ സെറ്റ്. എനിക്ക് ഇന്നലത്തെ ഈ 3-ാമത്തെ അധ്യായത്തിലത്തെ ക്വസ്റ്റ്യൻസ് ഒന്നും വന്നിട്ടില്ല. അതെന്താ? അത് ചോദ്യങ്ങളെ വന്നിട്ടില്ല. അതെന്താ ഗീത മാതാജി? ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടല്ലോ. ഗ്രൂപ്പിലുണ്ടായിരുന്നു മാതാജി, ക്വസ്റ്റ്യൻസ് അയച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഗ്രൂപ്പിലുണ്ട്. എന്റെ ഇതിലേക്ക് വന്നിട്ടില്ല. അങ്ങനെ വരില്ല, ഗ്രൂപ്പിലിട്ടല്ല. വന്നേ വരണല്ലോ. ഹരേ ഇത് കൃഷ്ണ. അഡ്മിൻസ് ഓൺലി ഉള്ള ഗ്രൂപ്പാണല്ലോ എന്റെ അതിൽ കാണുന്നത്. മെസ്സേജ് ഓൺലി അഡ്മിൻസിനാണ്, അഡ്മിൻസിന് മാത്രം ഉള്ളത്. എന്റെ ഗ്രൂപ്പ് പോയോ എന്റെ? അല്ല, നമ്മൾ ഇടുന്ന എല്ലാവർക്കും കാണാൻ പറ്റും മാതാജി. ഹരേ കൃഷ്ണ. പക്ഷെ എനിക്ക് 3-ാമത്തെ അധ്യായത്തിലത്തെ ഒരു ക്വസ്റ്റ്യനും വന്നിട്ടില്ല. എനിക്കും വന്നിട്ടില്ല 3-ാമത്തെ അധ്യായത്തില്. അപ്പൊ ഒരാൾക്ക് മാത്രല്ല. അപ്പോ ഞാനത് കാരണം ക്വസ്റ്റ്യൻ ഒന്നും എഴുതിയിട്ടില്ല. എനിക്ക് ഇന്നലെ ചോദിച്ചപ്പോ ഒന്നും പറയാനും കിട്ടിയില്ല, ക്വസ്റ്റ്യനെ കണ്ടിട്ടില്ല. ആരും എഴുതിയിട്ടില്ലേ? എഴുതിയവര് ഇന്നലെ വായിച്ചിട്ടുണ്ടായിരുന്നു. 3-ാമത്തെ അധ്യായത്തിലെ ക്വസ്റ്റ്യൻ ഒന്നും കിട്ടിയിട്ടില്ല. എന്നാ പിന്നെ എഴുതിയവരൊന്നും കൂടെ വായിക്കൂ. ഇന്നിപ്പോ നമുക്ക് 5 മിനിറ്റ് 10 മിനിറ്റ് ഉണ്ട്, വായിക്കൂ. 3-ാമത്തെ എഴുതിയവരൊക്കെ ഒരു വ്യക്തി സന്യാസം ചെയ്യുക, അതൊക്കെ ഇന്നലെ വായിച്ചിട്ടുണ്ടായിരുന്നു. ഒരു വ്യക്തി സന്യാസം സ്വീകരിക്കേണ്ടത് എപ്പോൾ? 1-ാമത്തെ ചോദ്യം. അതിന്റെ ഉത്തരം പറയൂ. അത് കർമ്മവാസനകൾ തുടങ്ങിയിട്ടുണ്ട്. 1-ാമത്തത്. പിന്നെ 2-ാമത്തത് ഒരു ഗൃഹസ്ഥന് എങ്ങനെ ദൈവ സാമ്രാജ്യം പ്രാപിക്കാൻ പറ്റുന്നു. അത് കൃഷ്ണാവബോധത്തോടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ചിട്ട് ചെയ്യുമ്പോ. പിന്നെ കർമ്മം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത്, ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത്. അത് ഭഗവാനെ മനസ്സുറപ്പിച്ച് കർമ്മം ചെയ്യുക, കൃഷ്ണപ്രീതിക്കായി ചെയ്യണം. പിന്നെ വേദവിധി പ്രകാരമുള്ള കർമ്മം, അങ്ങനല്ലേ മാതാജി? അതെ. പിന്നെ കലിയുഗത്തിലെ യജ്ഞം എന്ത് എന്നുള്ളത് ഭക്തി നാമസങ്കീർത്തനം. അതെ. പിന്നെ ഒരു വ്യക്തിയെ കൃഷ്ണാവബോധത്തിലേക്ക്
നയിക്കാൻ സഹായിക്കുന്ന പടവുകൾ. അത് അതാണ് ഞാൻ ഇപ്പോ എഴുതിയില്ല. മാതാജി പറഞ്ഞത്. അത് ഞാൻ എഴുതിയിട്ട മാതാജി, അത് എഴുതാൻ ബാക്കിയുണ്ട്. അല്ല, പിന്നെ അത് നമ്മൾ കണ്ടില്ലേ, ആ ഒരു ലാഡർ കണ്ടില്ലേ, അത് യോഗ കണ്ടില്ല ലാഡർ. മാതാജി. അത് പെട്ടെന്നാവുമ്പോ നമുക്ക് എഴുതാൻ പറ്റിയിട്ട മാതാജി, അതുകൊണ്ട് അത് സാരില്ല. പെട്ടെന്ന് അതില് അതുകൊണ്ട് ഞാൻ പറയണത് ഇങ്ങനെയാണ്, ആനിമൽ ലൈഫ് നമ്മൾ എക്സ്പ്രസ് ലാഡർ പറഞ്ഞാൽ മതി, അതാണ് ശ്രേഷ്ഠമായത് നമ്മൾക്ക് അറിയേണ്ടത്. അത് ഈ ആനിമൽ ലൈഫ്, കർമ്മയോഗ, അതില് സകാമ കർമ്മ, കാമനയോടെ ആദ്യം കർമ്മം ചെയ്യും, പിന്നെ നിഷ്കാമ കർമ്മമായിട്ട് മാറും. പിന്നെയാണ് അതിലേക്ക് ഭക്തി യോഗയിലേക്ക് വരുന്നത്. അങ്ങനെ ഭാവഭക്തി, പ്രേമഭക്തി ഏറ്റവും ടോപ്പ് ലെവലിലേക്ക് എത്തുകയാണ്. അതാണ് പടവുകള്. പിന്നെ 6-മത്തത് കൃഷ്ണാവബോധം സിദ്ധിച്ച വ്യക്തിയിൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ. അത് ആരെങ്കിലും എഴുതിയുണ്ടോ? ഞാൻ ഭഗവദ്ധാമത്തിലേക്ക് എത്താന്ന് അങ്ങനെ മാത്രം ഞാൻ എഴുതി വെച്ചത്. അത് ശരിയാണോന്ന് എനിക്കറിയില്ല. കൃഷ്ണാവബോധം സിദ്ധിച്ച വ്യക്തിയിൽ ഉണ്ടാകുന്ന ഗുണങ്ങളാണ് പറയുന്നത്. ഗുണങ്ങൾ അത് എഴുതി വന്നിട്ടില്ല, അത് കാരണം ഉത്തരവില്ല. കൃഷ്ണ അത് ഞാൻ അത് ഭഗവദ്ധാമത്തിലേക്ക് എത്താന്നാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് വേറെ ആരും എഴുതിയിട്ടില്ലേ? ഭൗതിക ചിന്തകളൊക്കെ വെടിഞ്ഞ്, ഭൗതിക ചിന്തകള്, ഭൗതിക ആസക്തിയൊക്കെ വെടിഞ്ഞ ഒരാളായിരിക്കും. അസൂയ ഉണ്ടാവില്ല ആരിലും, ഭഗവത് ചിന്തകൾ മാത്രമായിരിക്കും ഉള്ളത്. അങ്ങനെ ആ ദൈവിക ഗുണങ്ങളൊക്കെ പ്രബലമായിട്ടുള്ള ഒരാളായിരിക്കും. അതൊക്കെയാണ് ആ വ്യക്തിയിലെ കൃഷ്ണാവബോധം സിദ്ധിച്ചു കഴിഞ്ഞാൽ അതൊക്കെയാണ് ഒരു വ്യക്തിയുടെ ഗുണങ്ങളായിട്ട് വരുന്നത്. അടുത്തത് വേദങ്ങൾ രൂപം കൊണ്ടത് എങ്ങനെ? അത് ഭഗവാനിൽ നിന്ന് വേദങ്ങൾ, പരമപുരുഷന്റെ ശ്വാസത്തിൽ നിന്ന്. അതെ, അത് പിന്നെ രണ്ടാമത് എഴുതിയത് ഞാൻ. എങ്ങനെയുള്ളവർ കർമ്മഫലങ്ങളുടെ കുരുക്കിൽ നിന്നും മോചനം നേടുന്നു? അത് കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യും. അതെ, എന്തുകൊണ്ട് ഭഗവത് അർപ്പണമായിട്ട് ഞാൻ ചെയ്യുന്നു എന്ന ഭാവത്തോടെ അല്ലാതെ കർമ്മം ചെയ്യുമ്പോൾ. എന്തുകൊണ്ട് തനിക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും ഒരാൾ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? അത് കാമം നേടിയിട്ടുണ്ട്. പിന്നെ ജീവാത്മാവിനെ വ്യത്യസ്ത അളവുകളിൽ കാമം ആവരണം ചെയ്തിരിക്കുന്നത് എങ്ങനെയെന്ന്? അത് പുകയില എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ പോലെയും അത് അങ്ങനെ എഴുതിയത്. പിന്നെ ഉള്ളത് മനുഷ്യ ജന്മത്തിന്റെ പ്രത്യേകത. ഇപ്പൊ ഞാൻ ചോദിച്ച ചോദ്യം ഞാൻ എഴുതിയിട്ടാന്ന് പറഞ്ഞത് അത്. പിന്നെ 12-മത്തത് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ ഏതെല്ലാം? അത് ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി. പിന്നെ 13-മത്തത് 3:30 എങ്ങനെ കർമ്മം ചെയ്യണമെന്നാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശമോ ലാലസതയോ കൂടാതെ യുദ്ധം ചെയ്യണമെന്ന് പറയുന്നത് ഭഗവാൻ. അതെ, മനുഷ്യ ജന്മത്തിന്റെ പ്രത്യേകത എന്താണ്? മനുഷ്യർക്ക് മാത്രമാണ് ആത്മസാക്ഷാത്കാരം, ആ പരമസത്യത്തെ, ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ, ആ പരമസത്യത്തെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. മറ്റു ജീവികൾക്കൊക്കെ മറ്റു പല കഴിവുകളും ഉണ്ട്, പക്ഷെ നാമം ജപിക്കാൻ മനുഷ്യനല്ലേ സാധിക്കുള്ളൂ. അതുപോലെ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടാനുള്ള വിശേഷ ബുദ്ധി മനുഷ്യനല്ലേ ഉള്ളൂ. അതാണ് എഴുതേണ്ടത്. അപ്പൊ ഇന്നത്തേല് എന്തെങ്കിലും സംശയമുണ്ടോ? ഹരേ കൃഷ്ണ. മാതാജി, ക്വസ്റ്റ്യൻ കിട്ടിയില്ലെന്ന് പറഞ്ഞ പേരൊന്ന് പറയാം മാതാജി, പേഴ്സണലി അയച്ചു കൊടുക്കാം. അംബുജം എന്നാണ് അംബുജം മോഹൻ. അംബുജം. ഓക്കെ, പിന്നെ കോമളം. രണ്ടുപേർക്ക് അയച്ചു തരാം കേട്ടോ. ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്, അത് കാണാൻ പറ്റുന്നില്ല ആയിരിക്കും എന്തോ. അതായിരിക്കും. ഇത് എന്റെ ഗ്രൂപ്പിൽ കാണിക്കുന്നത് അഡ്മിൻസ് ഓൺലി, മെസ്സേജ് അഡ്മിൻസ് ഓൺലി എന്ന് മാത്രമുള്ള ഗ്രൂപ്പാ കാണുന്നത് ഇപ്പോ. അയക്കാൻ പറ്റുന്ന അഡ്മിൻസിനെ ഉള്ളതേ ഉള്ളൂ. നമ്മൾ അയക്കുന്നത് എല്ലാവർക്കും കാണേണ്ടതാണ്, എന്താണെന്ന് അറിയില്ല. അയച്ചു തരാം കേട്ടോ. ഓക്കെ, താങ്ക് യു. മാതാജി, 4 തരം സമ്പ്രദായങ്ങളൊന്ന് പറയാമോ? എന്ത് വർണ്ണം? 4 വർണ്ണങ്ങളോ?
ആ സമ്പ്രദായങ്ങൾ. സമ്പ്രദായം. ആ 4 തരം സമ്പ്രദായങ്ങൾ. സമ്പ്രദായങ്ങള് നമ്മളിപ്പോ ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായത്തിലുള്ള പോലെ മറ്റു 4 സമ്പ്രദായങ്ങള് അല്ലെ? ശ്രീ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, പിന്നെന്താ കുമാര സമ്പ്രദായം. നമ്മള് ഗൗഡീയ സമ്പ്രദായം, ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായത്തിൽ നമ്മള് മറ്റു 3 സമ്പ്രദായങ്ങളും കൂടി പ്രബലമായത്. പിന്നെ കുറെ സമ്പ്രദായങ്ങൾ ഉണ്ട്, പക്ഷെ 4 പ്രധാനപ്പെട്ടത് ശ്രീ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, കുമാര സമ്പ്രദായം. നമ്മുടെ സമ്പ്രദായം ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം, അത് പ്രധാനപ്പെട്ടത്. പിന്നെ 3 കൂടിയും ഉള്ളതാണ് ബ്രഹ്മ മധ്വ ഗൗഡീയ ഗൗഡീയ സമ്പ്രദായം. 4 യുഗങ്ങളുടെ ദൈർഘ്യം. യുഗങ്ങളുടെ ദൈർഘ്യം ഇന്നത്തെ ക്വസ്റ്റ്യനിൽ വന്നതാണോ അതൊക്കെ? ഇന്നത്തെ ശരി, ക്വസ്റ്റ്യൻ ആണ്. ശരി. 4 യുഗങ്ങളുടെ ദൈർഘ്യം. കലിയുഗം 4,32,000. മറ്റേ ത്രേതായുഗം 8 ലക്ഷം. മറ്റേ 8 ലക്ഷത്തി എത്രയുണ്ട് കേട്ടോ. പിന്നെ ദ്വാപരയുഗം 12 ലക്ഷം, 1 ലക്ഷത്തി എത്രയോ. പിന്നെ 8 4 × 4 16 ലക്ഷത്തി എത്രയാണ് സത്യയുഗം, കൃതയുഗം വരുന്നത്. അത് നമ്മുടെ ആ ക്ലാസ് ഒന്നും കൂടെ കണ്ട അതില് ശരിക്കും കൊടുത്തിട്ടുണ്ട്. നമ്മളത് വേഗം ഓടിച്ചു പോയി. ചാർട്ടിലുണ്ട് തോന്നുന്നു അല്ലേ? അതെ. 25-ാമത്തെ ശ്ലോകത്തിലാണ് തോന്നുന്നു. അതല്ല, ഇതിന് മുമ്പാണ്. കലിയുഗം ഏതാണ്? 20 അവിടെ ഉണ്ട്. കലിയുഗത്തിന്റെ ദൈർഘ്യം 4,32,000. ദ്വാപരയുഗം 8 ലക്ഷം വർഷം. ത്രേതായുഗം 12 ലക്ഷം വർഷം. സത്യയുഗം 16 ലക്ഷം വർഷം. അതെ. ഇത് ആദ്യത്തെ കലിയുഗം × 2 ആണ്. ഇത് × 3 ആണ് ത്രേതായുഗം. അങ്ങനെ ഗീത ഉപദേശിച്ചു. കലിയുഗം 8 ലക്ഷം. പിന്നെ കലിയുഗം ദൈർഘ്യം 32,000. കലിയുഗം ദൈർഘ്യം 32,000. ത്രേതായുഗം 12 ലക്ഷം. ത്രേതായുഗം 12 ലക്ഷം. സത്യയുഗം 16 ലക്ഷം വർഷം. തമ്മിലുള്ള വ്യത്യാസം എന്താണ് മാതാജി എന്ന് എന്താ? പറയാം? നമ്മളും കൃഷ്ണനും തമ്മിലുള്ള വ്യത്യാസം. നമ്മളും കൃഷ്ണനും തമ്മിൽ വ്യത്യാസം ഉണ്ടല്ലോ. കൃഷ്ണന്റെ രൂപം ശാശ്വതാണ്, നമ്മുടെ രൂപം നശിക്കണതാ. കൃഷ്ണന്റെ ശരീരം ആത്മീയമാണ്, നമ്മുടെ ശരീരം ഭൗതികമാണ്. കൃഷ്ണന് ശരീരവും ആത്മാവും ഭിന്നമല്ല, നമ്മൾക്ക് ഭിന്നാണ് രണ്ടും. പിന്നെ കൃഷ്ണൻ മായയുടെ നിയന്താവാണ്, നമ്മൾ മായയാല് നിയന്ത്രിതരാണ്. 8 ലക്ഷം. എഴുതാൻ പറ്റില്ലേ? കൃഷ്ണന്റെ ശരീരം നശിക്കും. 4 ലക്ഷം. 2,000. എന്തിനാണോ ത്രേതായുഗം 4,32,032,000 മാതാജി. അതെ, 4,32,000. അതിന്റെ × 2 അത് × 2 ആണ് ദ്വാപരയുഗം വരിക. അത് × 3 ആണ് മുകളിലത്തെ ത്രേതായുഗം വരേണ്ടത്.
അങ്ങനെ അത് ഇൻറ്റു 4 ആണ് കൃതയുഗം വരിക, സത്യയുഗം. ഭഗവാന്റെ ജന്മത്തിന് അപ്പോ നമുക്ക് നിർത്താമോ? ഹരേ കൃഷ്ണ. അപ്പൊ നാളെ കാണാം അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. സുസ്മിത മാതാജി കേറിയിട്ടുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി ഉണ്ട് മാതാജി, ഞാൻ ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ലീവായ എല്ലാം പോവേ, അത് കാരണമാണ് ഞാൻ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജിനെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശരി, എല്ലാവരും നാളെ കാണാം. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നാമം ചോദിച്ചോളൂ മാതാജി, 2 മിനിറ്റ് നാമം ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ,
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ രാമ രാമ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ. രാമ രാമ ഹരേ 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 ഹരേ. രാമ ഹരേ ഹരേ. ഹരേ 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 രാമ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ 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 കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമുക്ക് ക്ലാസ് തുടങ്ങാം. ഹരേ കൃഷ്ണ. എനിക്ക് എന്തെന്ന് ലൈവ് ഇടാനായിട്ട് സാധിക്കുന്നില്ല. ലൈവ് ഇടാൻ സാധിക്കുന്നില്ല ഇന്ന്. അതുകൊണ്ട് നമുക്ക് ക്ലാസ് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമോ ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗദാധാമദായ നഗരഗ്രാമധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും കേൾക്കാൻ സാധിക്കുന്നുണ്ടല്ലോ അല്ലേ? ഹരേ കൃഷ്ണ. ഉണ്ട് മാതാജി. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലെ 50ാമത്തെ ശ്ലോകം വരെയാണ് നോക്കിയത്. അപ്പം കർമ്മം, അകർമ്മം, വികർമ്മം ഈ 3 ഇതിനെ കുറിച്ച് പഠിച്ചു. കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മുടെ നിയത കർമ്മങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ സ്വന്തം നിയത കർമ്മങ്ങൾ നിർവഹിക്കുക എന്നുള്ളത്. വികർമ്മം എന്ന് പറഞ്ഞാൽ നിഷിദ്ധമായിട്ടുള്ള കർമ്മങ്ങള്. അകർമ്മം എന്ന് പറഞ്ഞാൽ ഭഗവാന് വേണ്ടി ചെയ്യുന്ന, ഭഗവാന് വേണ്ടി ഭക്തി സേവനത്തോടുകൂടി ചെയ്യുന്ന കർമ്മങ്ങളെയാണ് അകർമ്മം എന്ന് പറയുന്നത്. അപ്പം നമ്മള് എന്താണ് ആ ഭക്തിഭരിതമായിട്ടുള്ള സേവനത്തിലൂടെയാണ് നമ്മൾ ഏർപ്പെടേണ്ടത്. അല്ലാതെ നമ്മൾ കാമ്യകർമ്മങ്ങൾ ചെയ്ത് നമ്മൾ ആ നിഷിദ്ധമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതല്ല. വീണ്ടും വീണ്ടും ഈ ജനന മരണ ചക്രത്തിലേക്ക് വീണ്ടും ആഴത്തിൽ ആണ്ടുപോകുന്ന തരത്തിലുള്ള കർമ്മങ്ങളല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ഭക്തിഭരിതമായിട്ടുള്ള ഭഗവാന് വേണ്ടിയുള്ള സേവനങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരുക എന്നുള്ളതാണ്. പിന്നെ അങ്ങനെയാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടത് എന്ന് അർജുനന് ഭഗവാൻ വിശദീകരിച്ചു കൊടുക്കും. നമ്മൾ ലാഭേച്ഛ നോക്കിയോ അല്ലെങ്കിൽ സന്തോഷമോ സന്താപമോ അതിന്റെ ഫലം എന്താണെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടല്ല കർമ്മം ചെയ്യേണ്ടത്. യുദ്ധത്തിന് വേണ്ടിയിട്ട് മാത്രം യുദ്ധം ചെയ്യുക. അതിന്റെ ഫലം എന്താ, ജയമോ പരാജയമോ ദുഃഖമോ അല്ലെങ്കിൽ സന്തോഷമോ അങ്ങനെ അത്തരത്തിലുള്ള ഒന്നും അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പാടില്ല. യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യുക. അതുപോലെ തന്നെ കർമ്മങ്ങൾ നമ്മൾ ഫലം ഇച്ഛിച്ചുകൊണ്ടല്ല കർമ്മം ചെയ്യേണ്ടതെന്ന് ഇവിടെ ഈ ശ്ലോകത്തിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനി അടുത്ത ശ്ലോകം 51-ാമത്തെയാണ്. കർമ്മജം ബുദ്ധിയുക്ത ഹി ഫലം ത്യക്ത്വാ മനീഷിണഃ ജന്മബന്ധ വിനിർമുക്ത പദം ഗച്ഛന്ത്യനാമയം. ഇപ്രകാരം ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാർ അഥവാ ഭക്തന്മാർ ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്നും മുക്തരാകുന്നു. ഇങ്ങനെ ജനന മരണ ശൃംഖലയിൽ നിന്നും മോചിതരായി അവർ ദൈവസന്നിധിയിൽ എത്തിച്ചേർന്ന് സകല കഷ്ടതകൾക്കും ഉപരിയായ അവസ്ഥയിൽ എത്തിച്ചേരുന്നു. അപ്പം ഇവിടെ ഭഗവാന്റെ ധാമത്തിൽ എത്തുന്ന, അതായത് ഈ എന്താണ്, ഭഗവാന്റെ ധാമത്തിൽ എത്തിയെങ്കിൽ മാത്രമേ നമുക്ക് ആ കഷ്ടതകളിൽ നിന്ന്, നമ്മൾ ഈ ഭൗതിക ലോകത്ത് അനുഭവിക്കുന്ന ശരീര സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മുക്തി നേടാനായിട്ട് സാധിക്കുള്ളൂ. അത്തരം വിഷയങ്ങൾക്കൊക്കെ അതീതമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള ആ ധാമത്തിൽ, ഭഗവാന്റെ ധാമത്തിൽ എത്തിക്കഴിയുമ്പോൾ മാത്രമേ നമുക്ക് എല്ലാ കഷ്ടതകളും നീങ്ങി
ശാശ്വതമായിട്ടുള്ള ആ ഒരു ഈശ്വര സാമ്രാജ്യത്തിലേക്ക്, ആ ഒരു ആധ്യാത്മിക ദേഹത്തോടുകൂടി ഈശ്വര സാമ്രാജ്യത്തിലേക്ക് നമുക്ക് കടക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പം ആ ജനന മരണ ശൃംഖലയിൽ നിന്ന് നമ്മൾ മോചിതരാവണം. അതിന് ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടണം. അതൊരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം, ഗുരുവിന്റെ കാരണത്തോടു കൂടിയാണ് അത് സാധിക്കുക. അപ്പം ഇങ്ങനെ ഭഗവത് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാർ അഥവാ ഭക്തന്മാര് ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. അവരൊക്കെ എങ്ങനെയാണ് ഈ ഭൗതിക ലോകത്ത് നിന്ന് മുക്തരായതെന്ന് ആണ് ഇവിടെ പറയുന്നത്. അത് ഭഗവാനുള്ള ഭക്തി കൊണ്ട്, ഭഗവാന് വേണ്ടി സേവനം ചെയ്തുകൊണ്ട് ആ കർമ്മഫലങ്ങളിൽ നിന്നൊക്കെ, കർമ്മഫലം കൊണ്ട് ചെയ്യുന്നതെല്ലാം വളരെ നമുക്ക് അധപതനം മാത്രമേ സംഭവിക്കുള്ളൂ. വീണ്ടും വീണ്ടും ജനന മരണ ചക്രത്തിൽ പെടാൻ മാത്രമേ അത് ഉപകരിക്കൂ എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അവർ ആ ജ്ഞാനത്തെ മനസ്സിലാക്കി അവര് ഭഗവത് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നു. ഇങ്ങനെ ജനന മരണ ശൃംഖലയിൽ നിന്ന് അവർ മോചിതരായി. അങ്ങനെയാണ് അതേപോലെയാണ് നമ്മളും ആ ഒരു അവസ്ഥയിലേക്ക്, ആ ഒരു ഭഗവത് ഭക്തിയുടെ സേവനത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കണം എന്നുള്ളതാണ് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അടുത്ത ശ്ലോകം: യഥാ തേ മോഹകലിലം ബുദ്ധിർവ്യതിതരിഷ്യതി തഥാ ഗന്ധാസി നിർവേദം ശ്രോതവ്യശ്രുതസ്യ ച. ബുദ്ധി വ്യാമോഹമാകുന്ന നിബിഡവനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും നീ ഉദാസീനനായിത്തീരും. ശ്രുതി വിപ്രതിപന്നാതെ യഥാ ഹാസ്യതി നിശ്ചല സമാധാവചല ബുദ്ധി തഥാ യോഗം അവാപ്സ്യസി. എപ്പോൾ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് അടിമപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായിട്ട് ഉറച്ചു നിൽക്കുന്നു, അപ്പോൾ നീ ദിവ്യാവബോധം കൈവരിച്ചു കഴിഞ്ഞവനാകുന്നു. അപ്പം ഈ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ എപ്പോഴാണോ വേദങ്ങളുടെ അലങ്കൃത വാക്കുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്, വേദങ്ങളിൽ പറയുന്ന കാമ്യകർമ്മങ്ങളെ കുറിച്ചും യജ്ഞാനുഷ്ഠാനങ്ങളെ കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്, മറ്റു അനുഷ്ഠാനങ്ങളെ കുറിച്ചൊക്കെ കാമ്യകർമ്മങ്ങൾ പറയുന്നുണ്ട്. അപ്പം അത്തരത്തിൽ നമ്മുടെ മനസ്സ് കുടുങ്ങിക്കഴിഞ്ഞാൽ അറിയാം, വീണ്ടും വീണ്ടും കർമ്മങ്ങൾ കൂടുതലും ഭൗതിക വിഷയങ്ങളോട് ആസക്തി വരികയും വീണ്ടും ജനന മരണ ചക്രത്തിൽ പെട്ടുവിടലേണ്ട ഒരു സാഹചര്യത്തിലേക്കായിരിക്കും നമ്മൾ പോകുക. അതാണ് വേദങ്ങളുടെ അലങ്കൃത വാക്കുകൾക്ക് അടിമപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായിട്ട് ഉറച്ചു നിൽക്കണം. അപ്പം വേദങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരുക എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ മനസ്സിനെ മായയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു ഭാഗമാണ് ഈ അലങ്കൃത വേദങ്ങളിലെ കാമ്യകർമ്മങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു ഭാഗം എന്ന് പറയുന്നത്. അപ്പം അതിൽ നമ്മൾ ശ്രദ്ധ തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ അതിൽ ആകൃഷ്ടരാകുകയും വീണ്ടും പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ട് നമ്മൾ അതിൽ പറയുന്ന പോലെ കർമ്മങ്ങളൊക്കെ ചെയ്യാനും തുടങ്ങുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ഭൗതിക ലോകത്തിന് അടിമപ്പെട്ടു പോകുകയും ഭൗതിക ലോകത്തിൽ തന്നെയായിരിക്കും നമ്മുടെ ജന്മം കഴിച്ചു കൂട്ടേണ്ടി വരിക. അപ്പോൾ അതിന്റെ ലക്ഷ്യം, വേദത്തിന്റെ ലക്ഷ്യം ഭഗവാനെ അറിയുക എന്നുള്ളതാണ്. അപ്പം ആത്മസാക്ഷാത്കാരത്തിൽ ഉറച്ചു നിൽക്കണം. നമ്മൾക്ക് ഏതെങ്കിലും ഒരു ജന്മത്തെ ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ആത്മാവിനെയും ശരീരത്തിനെ കുറിച്ചുള്ള നശ്വരതയൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതിന്റെ ആ ആത്മാവിന്റെ ശാശ്വതമായിട്ടുള്ള ആത്മാവിനെ, നശ്വരമായ ശരീരത്തെയും കുറിച്ചും ഈ ഭൗതിക ലോകത്തിന്റെ അസ്ഥിരതയും ഒക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ആത്മസാക്ഷാത്കാരത്തിലേക്കായിട്ട് ഉയരുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യണം. അപ്പോൾ അങ്ങനെ ഉറച്ചു നിന്ന് കഴിയുമ്പോൾ മാത്രമേ നമുക്ക് ആ ദിവ്യാവബോധം പിന്നീട് നമ്മൾക്ക് നമ്മുടെ ബോധവും ചിന്തയും എപ്പോഴും ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തിക്കൊണ്ടുള്ളതായിരിക്കും. അതുകൊണ്ടാണ് ആ ദിവ്യാവബോധം എന്ന് പറയുന്നത്. അപ്പോൾ നീ ദിവ്യാവബോധം കൈവരിച്ചു കഴിഞ്ഞവനാകുന്നു എന്ന് പറയുന്നു. അടുത്ത ശ്ലോകം: സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്ഥസ്യ കേശവ തിഗധി കിം പ്രഭാഷേത കിമാസീത വ്രജേത കിം. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ദിവ്യാവബോധസ്ഥിതനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അദ്ദേഹത്തിന്റെ ഭാഷ എന്ത്? സംസാരവും ഇരിപ്പും നടപ്പും എങ്ങനെയിരിക്കും എന്ന് ചോദിക്കുകയാണ് അർജുനൻ. അപ്പം അർജുനന് ഇത്രയും പറഞ്ഞു കേട്ടപ്പോ ഒരു ഭഗവത് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ട ഒരു ശുദ്ധഭക്തന്റെ അവസ്ഥ എങ്ങനെയാണ്, അദ്ദേഹത്തിന്റെ സാധാരണ മനുഷ്യരെ പോലെയല്ല ഒരു ശുദ്ധഭക്തൻ എന്ന് മനസ്സിലായി. അപ്പം അദ്ദേഹത്തിന്റെ ഇരിപ്പും നടപ്പും എങ്ങനെയാണ്, അദ്ദേഹം എങ്ങനെയാണ് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നതെന്ന് അറിയാനുള്ള ഒരു ആഗ്രഹം അർജുനന് വരുവാണ്. എങ്ങനെയാണ് സ്ഥിതപ്രജ്ഞൻ, സദാ ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ചിരിക്കുന്ന ഒരു ഭക്തന്റെ ബോധതലം എങ്ങനെയാണ് എന്ന്. അപ്പം പരിതസ്ഥിതികളിൽ നമ്മൾ ഈ ലോകത്ത് ഓരോരുത്തരിലും ഓരോ തരത്തിലുള്ള സ്വഭാവ രീതികളാണ്. അപ്പം കൃഷ്ണാവബോധം മാറുന്ന ആൾക്കും നമ്മൾ സാധാരണ കാണുമ്പം കൃഷ്ണാവബോധമുള്ള ഒരു ഭക്തനും സാധാരണ ഭക്തനും തമ്മിൽ ഇരിപ്പിലും നടപ്പിലും ഒക്കെ
എന്താണ് കൃഷ്ണാവബോധമാർന്നവർക്ക് സാധാരണ ആർക്ക് ഇരിപ്പിലും നടപ്പിലും വിചാരത്തിലും ഒക്കെ പ്രത്യേകതകൾ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഒരാൾ ധനികനാണോ രോഗിയാണോ വിദ്വാനാണോ എന്ന് നമുക്ക് ലക്ഷണങ്ങളെ കൊണ്ട് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ലക്ഷണങ്ങളെ കൊണ്ട് ഒരാളുടെ ഇരിപ്പും നടപ്പും സംസാരവും പ്രവൃത്തിയും ഒക്കെ കൊണ്ട് അദ്ദേഹം ഏത് തരത്തിൽപ്പെട്ടതാണ്, അദ്ദേഹം ഭക്തനാണോ അല്ലെങ്കിൽ സാധാരണ ഒരു ഭൗതിക തലത്തിലുള്ള ആ ഒരു ചിന്തയും ആ ഒരു ബുദ്ധി തലത്തിലുള്ള വ്യക്തിയാണോ എന്ന് നമുക്ക് ഒരാളുടെ പ്രവൃത്തി കൊണ്ടും പെരുമാറ്റം കൊണ്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കൃഷ്ണാവബോധം മുറിച്ചവർക്കും പെരുമാറ്റത്തിൽ സവിശേഷ ലക്ഷണങ്ങൾ ഉണ്ട് എന്ന് പറയുന്നു. അടുത്ത ശ്ലോകം. ശ്രീ ഭഗവാനുവാച പ്രജഹാതി യദാ കാമാൻ സർവാൻ പാർത്ഥ മനോഗതാൻ ആത്മന്യേവാത്മനാ തുഷ്ടാ സ്ഥിതപ്രജ്ഞസ്തദോച്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മനകൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഐന്ദ്രിയ കാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞനെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഉറച്ച മനസ്ഥിതിയുള്ളവൻ. സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ഉറച്ച മനസ്ഥിതിയുള്ള, ഭഗവാനിൽ തന്നെ മനസ്സർപ്പിച്ചവൻ, എല്ലായ്പ്പോഴും ആത്മാവിൽ തന്നെ ഭഗവാനിൽ തന്നെ മനസ്സർപ്പിച്ചിരിക്കുന്ന, മറ്റ് ഇന്ദ്രിയ വിഷയങ്ങളിലേക്കൊന്നും തിരിയാതെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവനാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള വ്യക്തി മനോകൽപിതങ്ങളായിട്ടുള്ള ഐന്ദ്രിയകാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയപ്പെടുന്നു. അപ്പം എങ്ങനെയുള്ള ആളെയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയപ്പെടുന്നത്? മനകൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഐന്ദ്രിയകാംക്ഷകൾ, ഇന്ദ്രിയ വിഷയങ്ങളിലെ പല വിധത്തിൽ നമ്മളെ മോഹവലയത്തിൽപ്പെടുത്തുന്ന ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, ആ വിഷയങ്ങളിൽ നിന്നൊക്കെ ഇന്ദ്രിയങ്ങളെ നിവർത്തിച്ച് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ത്യജിക്കുകയും മനസ്സ് ശുദ്ധീകരിക്കുകയും ഭഗവാന്റെ നാമജപം കൊണ്ട് ഭഗവാന് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യുന്തോറും നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ശുദ്ധീകരിക്കപ്പെടും. അപ്പൊ തന്നെ നമുക്ക് ആത്മാവിൽ സ്ഥിതി ചെയ്യാനുള്ള ആ ഒരു മനസ്ഥിതിയിലേക്ക് നമ്മൾ ഉയരും. അപ്പൊ അങ്ങനെ ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ അപ്പോഴാണ് നമുക്ക് ആത്മാവ് നമ്മുടെ ഉള്ളിൽ ഉണ്ട് എന്ന് ശരിക്കും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമുക്ക് ആത്മാവിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് തോന്നുള്ളൂ. നമുക്ക് ശരീര വിഷയങ്ങളിലോ ശരീര സംബന്ധമായിട്ടുള്ള വ്യക്തി ബന്ധു വിഷയങ്ങളിലോ ഒന്നും നമുക്ക് അതിനോടൊക്കെ ശ്രദ്ധ തിരിഞ്ഞുകൊണ്ട് നേരെ ഭഗവാനിലേക്കും നമ്മുടെ ആത്മാവിലേക്കും തന്നെ നമുക്ക് ശ്രദ്ധ കൊടുക്കാനായിട്ട് കഴിയും. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. ദുഃഖേഷ്വനുദിഗ്ധമന സുഖേഷു വിഗതസ്പൃഹഃ വീതരാഗഭയക്രോധ സ്ഥിതധീർമുനിരുച്യതേ. ത്രിവിധ ക്ലേശങ്ങൾക്കു നടുവിലും മനസ്സ് പ്രക്ഷുബ്ധമാവാതെയും സുഖത്തിൽ അമിതമായിട്ട് സന്തോഷിക്കാതെയും ആസക്തി ഭയം ക്രോധം ഇവയിൽ നിന്നും വിമുക്തനായിട്ടും ഇരിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. അപ്പം പല പല ഊഹാപോഹങ്ങളിൽ വ്യാകുലചിത്തനായിട്ടും ശരിയായൊരു നിഗമനത്തിൽ എത്തിച്ചേരാത്ത ആളെ സൂചിപ്പിക്കുന്ന അത്രേ മുനി എന്ന് പറയുന്നത്. അപ്പൊ ഓരോ മുനിക്കും മറ്റുള്ളവരുടെ നിന്ന് ഭിന്നമായിട്ടുള്ള ഒരു വീക്ഷണങ്ങൾ ഉണ്ടാവുമെന്ന്, മറ്റു മുനികളിൽ നിന്ന് ഇങ്ങനെ ഒരു വ്യത്യാസമില്ലാത്തൊരു മുനി എന്ന പേരിന് അർഹനല്ലെന്നും പറയപ്പെടുന്നു. അപ്പോൾ മുനി എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ഊഹാപോഹങ്ങളാൽ വ്യാകുല ചിത്തനായിട്ടും ശരിയായൊരു നിഗമനത്തിൽ എത്തിച്ചേരാത്ത ആളെ സൂചിപ്പിക്കുന്നതാണ് മുനി എന്ന് പറയുന്നത്. ഇവിടെ ഭഗവാൻ വർണ്ണിക്കുന്ന മുനി ഒരു സാധാരണ മുനിയല്ല, സ്ഥിതധീയാണ്. അതായത് ഊഹാപോഹ വ്യാപാരങ്ങളൊക്കെ നിർത്തി ആത്മസാക്ഷാത്കാരത്തിലേക്ക് വരുമ്പോൾ പലരും പല രീതിയിലാണ്, പലർക്കും ചിലര് ബ്രഹ്മസാക്ഷാത്കാരം, ചിലർക്ക് പരമാത്മ സാക്ഷാത്കാരത്തിലേക്കും, ചിലര് അത്രയും പോലും തലത്തിലെത്തിയില്ല, മറ്റു യോഗ പ്രക്രിയ ഇങ്ങനെയുള്ള അങ്ങനെ ആത്മാന്വേഷണം പല രീതിയിലാണ് നയിക്കുന്നത്. പക്ഷെ എല്ലാ ഊഹാപോഹങ്ങളിലും നിർത്തിയിട്ട് കറക്റ്റായിട്ട് എല്ലാറ്റിന്റെയും പരിപൂർണമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്, എല്ലാറ്റിന്റെയും പൂർണ്ണത ഭഗവാനാണ്, വ്യക്തിഗതനായിട്ടുള്ള ഭഗവാനാണ്. പൂർണ്ണ സാക്ഷാത്കാരം നേടാനുള്ള ആ ഒരു എന്താണ് അതിന്റെ പരമമായിട്ടുള്ള ലക്ഷ്യം ഭഗവാനാണ് എന്ന് മനസ്സിലാക്കുന്നവരൊക്കെ ഊഹാപോഹങ്ങളെല്ലാം നിർത്തി അവർക്ക് ആത്മസാക്ഷാത്കാരത്തിന്റെ കറക്റ്റ് വഴിയിൽ അവർ എത്തിക്കഴിഞ്ഞു. പിന്നീട് അവർക്ക് ആ ഒരു സംശയം അവരുടെ മനസ്സിൽ ഉദിക്കുന്നില്ല. പല വഴികളിലേക്ക് ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്താനായിട്ട് അവർ പല വഴികൾ പിന്നെ തിരയേണ്ടി വരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഊഹാപോഹ വ്യാപാരങ്ങളൊക്കെ നിർത്തി സദാ കൃഷ്ണാവബോധത്തിൽ ജീവിക്കുന്ന വ്യക്തിക്ക് മാത്രമേ ആ പരമസത്യത്തെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം ത്രിവിധ ക്ലേശങ്ങളെ കുറിച്ച് ഇവിടെ പറയുന്നു. ത്രിവിധ ക്ലേശങ്ങൾ ഏതൊക്കെയാണെന്ന് ആർക്കെങ്കിലും അറിയാമോ? ത്രിവിധ ക്ലേശങ്ങൾ ഏതൊക്കെയാണെന്ന്? ഹരേ കൃഷ്ണ, ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? നമ്മള് ലെവൽ 1 പഠിച്ചതാണ്. ആർക്കെങ്കിലും അറിയാമോ ത്രിവിധ ക്ലേശങ്ങൾ? അതിഭൗതികം, ജനനം, മരണം, വാർദ്ധക്യം. ഭൗതികം, ആദിദൈവികം, ആധ്യാത്മികം. അതെ, ഈ ജന്മ മൃത്യു ജരാവ്യാധിയും അതും ക്ലേശം തന്നെയാണ്. ഇത് ത്രിവിധ ക്ലേശങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
അത് നമ്മുടെ ഭൗതിക ലോകത്തിലുള്ളതാണ്. ജനിക്കുക, പിന്നെ മൃത്യു, ജനനവും മരണവും, ആദിവ്യാധികളും ജരയും ഒക്കെ ഉള്ളതാണ്. അതിന്റെ കൂടെയുള്ള മറ്റ് ക്ലേശങ്ങളാണ്. അതായത് ഈ ഭൗതിക ലോകത്തിലുള്ള 3 വിധ ക്ലേശങ്ങളാൽ അധീനപ്പെട്ട് കിടക്കുന്നവരാണ് എല്ലാ ജീവാത്മാക്കളും എന്ന് പറഞ്ഞത്. അതായത് ആദി ഭൗതികം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് മറ്റുള്ളവരിൽ നിന്ന്, മറ്റുള്ള വ്യക്തികളിൽ നിന്നോ വസ്തുക്കളിൽ നിന്നോ നമുക്കുണ്ടാകുന്ന ക്ലേശങ്ങളെ പല രീതിയിലും പല രൂപത്തിലും പല ഭാവത്തിലും നമുക്ക് വ്യക്തികളിൽ നിന്നും വസ്തുക്കളിൽ നിന്നും ഒക്കെ നമുക്ക് പല വിധത്തിലുള്ള ക്ലേശങ്ങൾ ഉണ്ടാകും. അതിനെയാണ് ആദി ഭൗതികം എന്ന് പറയുന്നത്. പിന്നീട് ആധ്യാത്മികം എന്ന് പറയുന്നു. നമ്മളെ കൊണ്ട് തന്നെ ഉണ്ടാകുന്ന ക്ലേശങ്ങളാണ് ആധ്യാത്മികം എന്ന് പറയുന്നത്. നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് വരാവുന്ന അപകടങ്ങള്, നമ്മുടെ തന്നെ ചിന്ത കൊണ്ടും അശ്രദ്ധ കൊണ്ടും വരാവുന്ന, നാവുദോഷം കൊണ്ട് വരാവുന്ന പലതരത്തിലുള്ള വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മളിൽ നിന്ന് തന്നെ വന്നു ചേരുന്ന പ്രവൃത്തിയുടെ ഫലമായിട്ടുണ്ടാവുന്ന ക്ലേശങ്ങളെയാണ് ആധ്യാത്മികം എന്ന് പറയുന്നത്. ഇനി അടുത്തത് ആദിദൈവികം എന്ന് പറയുന്നത്. ആദിദൈവികം എന്ന് പറയുന്നത് അതായത് ദേവന്മാരിൽ നിന്ന് വരുന്ന ക്ലേശങ്ങൾ. അതായത് പ്രകൃതിയൊക്കെ സംരക്ഷിക്കുന്ന ഓരോ ദേവന്മാരുടെ ഉത്തരവാദിത്വമാണ്. ഓരോ ദേവന്മാരെയും ഭഗവാൻ ഓരോന്നും ഏൽപ്പിച്ചിരിക്കുകയാണ്. വരുണദേവനെ, അഗ്നിദേവന്, വായുദേവൻ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള ഉത്തരവാദിത്വങ്ങളുണ്ട്. അപ്പൊ ആ ദേവന്മാർക്കൊക്കെ നമ്മൾ കടപ്പെട്ടിരിക്കുകയാണ്. അപ്പം എന്താണ് ആ പ്രകൃതി ദുരന്തങ്ങള്, ആ പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന ദുരന്തങ്ങൾ, വെള്ളപ്പൊക്കം, കൊടുങ്കാറ്റ്, ഭൂമികുലുക്കം, ഇങ്ങനെയുള്ള രീതികളിലൊക്കെ നമ്മൾ കഷ്ടപ്പെടുന്നുണ്ട്. ഇതും കൊണ്ട് ഇവയിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന ഓരോ ദുരിതങ്ങൾ കൊണ്ട് നമ്മൾക്ക് ക്ലേശം വരും. അപ്പൊ ഇങ്ങനെ 3 രീതിയിലുള്ള ക്ലേശങ്ങളാൽ ജീവാത്മാക്കള് ബദ്ധരാക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ അതിന് അതീതമായിട്ട് നമുക്കല്ല, നമ്മൾ അധീനരായിട്ടുള്ളത്. അപ്പം ആദി ഭൗതികം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരിൽ നിന്നും മറ്റു വ്യക്തികളിൽ നിന്നും ഉണ്ടാകുന്ന ക്ലേശങ്ങൾ. ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ സ്വയം ഉണ്ടാക്കുന്ന പ്രയാസങ്ങൾ, ക്ലേശങ്ങൾ. ആദിദൈവികം എന്ന് പറഞ്ഞാൽ ദേവന്മാരിൽ നിന്ന്, അതായത് പ്രകൃതിയിൽ നിന്നും ഉണ്ടാകുന്ന ക്ലേശങ്ങൾ, പ്രകൃതി ദുരന്തങ്ങളും ഭൂമികുലുക്കവും മറ്റു പല രീതിയിലും വെള്ളപ്പൊക്കവും കൊടുങ്കാറ്റ് ഇങ്ങനെയൊക്കെയുള്ള ആയിട്ടുള്ള കാര്യങ്ങളെയാണ് ആദിദൈവികം എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിലും പ്രക്ഷുബ്ധമായി ഇതെല്ലാം നമ്മളെ ഓരോ പല രീതിയിലും നമ്മളെ ജീവാത്മാക്കളെ ബാധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ നിമിഷവും നമ്മൾ ഈ 3 രീതിയിലും ഈ 3 വിധ ക്ലേശങ്ങളിലും പെട്ടുകൊണ്ടേയിരിക്കുകയാണ് ജീവാത്മാക്കൾ. ഇതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഈ ഇങ്ങനെയുള്ള ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിലും മനസ്സ് പ്രക്ഷുബ്ധമാവാതെയും സുഖത്തിൽ അമിതമായിട്ട് സന്തോഷിക്കാതെ ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്ന് വിമുക്തനായിട്ടും ഇരിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയും. അപ്പം ഭൗതിക വിഷയങ്ങളിൽ അമിതമായിട്ടുള്ള ആസക്തി ഉണ്ടെങ്കിലും നമുക്ക് ആത്മസാക്ഷാത്കാരത്തിലേക്ക് വരാനായിട്ട് സാധിക്കില്ല. ഭയവും നമ്മളെ ആത്മസാക്ഷാത്കാരത്തിന്റെ ഉന്നതിക്ക് തടസ്സമായിട്ട് നിൽക്കുന്നതാണ്. അമിതമായിട്ടുള്ള ക്രോധവും നമുക്ക് ആത്മസാക്ഷാത്കാരത്തിന്റെ പുരോഗതിക്ക് തടസ്സമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇതിനെയൊക്കെ മറികടന്ന് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും ഇന്ദ്രിയങ്ങളെ അതിൽ നിന്ന് അത്തരം മാലിന്യങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി അതിൽ നിന്നൊക്കെ നിവർത്തിച്ച് ശുദ്ധമായിട്ടിരിക്കുന്ന വ്യക്തിയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. യർവത്ര നഭിസ്നേഹത തത്പ്രാപ്യ ശുഭാശുഭം നാഭിനന്ദതി നദ്വേഷ്ടി തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. ഈ ഭൗതിക ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയോ ആയ ഒന്നിനാലും ബാധിക്കപ്പെടാതെ അവയെ പുകഴ്ത്തുകയോ പുച്ഛിക്കുകയോ ചെയ്യാതെയും വർത്തിക്കുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നവൻ. അപ്പം വളരെ ഉത്സാഹത്തോടും ദൃഢനിശ്ചയത്തോടു കൂടിയും വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ ആത്മസാക്ഷാത്കാരത്തിന്റെ പുരോഗതിയിൽ കൃത്യനിശ്ചയോടുകൂടിയും ആത്മാർത്ഥതയോട് കൂടിയിട്ടും ഉയർന്ന ഒരു വ്യക്തിക്ക് വന്നു ചേരുന്ന ഗുണങ്ങളെ കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പൊ ഭഗവത് ഭക്തനെ കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയോ ആയ ഒന്നിനാലും ബാധിക്കപ്പെടാതെ ഏതൊരു സാഹചര്യത്തിലും, ഞാൻ ഇവിടെ തൽക്കാലം ഒരു മാതാജിനെ ഞാൻ ഹോസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് സംസാരിക്കുന്നവര് മ്യൂട്ട് ചെയ്യണം കേട്ടോ, ശബ്ദം കേൾക്കുന്നുണ്ട്. ഇന്ന് വിജിത മാതാജി ഇല്ല, അതുകൊണ്ട് എനിക്ക് ഹരേ കൃഷ്ണ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ മാതാജി? ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ട്. കേൾക്കാൻ പറ്റുന്നുണ്ട്. കേൾക്കുന്നുണ്ട്. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. അപ്പം തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയായി ഒന്നിനാലും ബാധിക്കപ്പെടാതെ, അപ്പം സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും അതിലൊന്നിലും മനസ്സ് അതൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല, അതിലൊന്നും ശ്രദ്ധയെ കൊടുക്കുന്നില്ല. ശ്രദ്ധ മുഴുവനും ഭഗവാനിലും ആത്മാവിലും തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള വ്യക്തികൾക്കൊന്നും ഈ ഭൗതിക ലോകത്തിലെ ശരീര സംബന്ധമായിട്ടുള്ള വിഷയങ്ങളൊന്നും അവരുടെ മനസ്സിനെ ബാധിക്കുന്നേ ഇല്ല. അപ്പൊ മനസ്സിനെ ബാധിക്കാതെ വരുമ്പോൾ മാത്രമേ നമുക്ക് ആത്മീയ ഉന്നതിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ അവയെ ഒന്നും പുകഴ്ത്തുകയോ പുച്ഛിക്കുകയോ ചെയ്യുന്നില്ല. നല്ലതായാണെങ്കിലും ചീത്തയാണെങ്കിലും നല്ലതിനെ പുകഴ്ത്തുന്നുമില്ല, ചീത്തയാതിനെ പുച്ഛിക്കുകയോ അല്ലെങ്കിൽ അതില് ദുഃഖിക്കുകയോ
ഒന്നും ചെയ്യുന്നില്ല, പുച്ഛവുമില്ല, പുകഴ്ത്തുകയോ ഇകഴ്ത്തുകയോ ചെയ്യുന്നില്ല. അങ്ങനെ വർത്തിക്കുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്. അപ്പം ആത്മസാക്ഷാത്കാരത്തിന്റെ ഒരു ഉന്നത തലത്തിൽ എത്തുന്ന ഒരു വ്യക്തി ഒരിക്കലും ആരെയും ഒന്നിനെയും ഒരു വ്യക്തികളെയും പുച്ഛിക്കില്ല, നല്ല അനുഭവങ്ങളെയും മോശം അനുഭവങ്ങളെയും പുച്ഛിക്കില്ല, നല്ല അനുഭവങ്ങളിൽ അമിതമായിട്ട് സന്തോഷ പ്രകടനവും നടത്തില്ല. അജ്ഞാനത്തിൽ പെട്ട് കിടക്കുന്നവരാണ് അമിതമായിട്ടുള്ള, നമുക്ക് ജീവിതത്തിൽ പല നല്ല സന്തോഷങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളത് ആ സന്തോഷം ഭയങ്കരമായിട്ട് പ്രകടിപ്പിക്കും. ദുഃഖം വന്നാൽ നമ്മൾ അതും അമിതമായിട്ട് നമ്മൾ പ്രകടിപ്പിക്കും. അപ്പം ഇതൊന്നും ഒരു യഥാർത്ഥ ജ്ഞാനിക്ക് ഇതൊന്നും ബാധകമല്ല. അദ്ദേഹം അതിനൊക്കെ അതീതനായിട്ടാണ് അദ്ദേഹത്തിന്റെ മനസ്സ് എന്ന് പറയുന്നത്. അപ്പം ആ മനസ്സിന്റെ തലം എന്ന് പറഞ്ഞത് അത്രയും ഉയർന്ന ഒരു തലത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ വർത്തിക്കുന്ന ഒരു വ്യക്തിനെയാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്. അപ്പം ഭൗതിക പരിവർത്തനങ്ങളിൽ അസ്വസ്ഥനാകാതെ നന്മതിന്മകളുടെ ബാധ ഏൽക്കാതെയുള്ള ഭക്തൻ കൃഷ്ണാവബോധം ഉറച്ച വ്യക്തിയാണ്. അപ്പൊ കൃഷ്ണനിൽ മാത്രം താല്പര്യമുള്ള കൃഷ്ണാവബോധത്തിൽ ഉറച്ച ഭക്തനെ ദ്വന്ദ്ങ്ങൾ ബാധിക്കുകയില്ല. അപ്പം ഭൗതിക വിഷയങ്ങളിൽ നിന്ന് മനസ്സിനെ നിവർത്തിച്ച് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് സദാ കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയെ ഒരിക്കലും ദ്വന്ദ്ങ്ങൾ ബാധിക്കുന്നില്ല. ആ വിധത്തിലുള്ള കൃഷ്ണാവബോധം സമാധി എന്നറിയപ്പെടുന്ന തികഞ്ഞ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ജീവാത്മാവിനെ എത്തിക്കുന്നു. അപ്പൊ ഈ സമാധി എന്ന് പറയുന്നത് ഈ രീതിയിലാണ്. ഇന്നത്തെ കാലത്ത് വിഡ്ഢികളായിട്ടുള്ള മനുഷ്യർ പറയുന്നതല്ല സമാധി എന്ന് പറഞ്ഞ് മരിച്ചതിന് ശേഷം അങ്ങനെയുള്ള അർത്ഥത്തിലല്ല സമാധി എന്ന് പറയുന്നത്. ജീവിച്ചിരിക്കുമ്പം ആധ്യാത്മികം എന്താണ്, ആത്മാവ് എന്താണ്, ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് യഥാർത്ഥത്തിലുള്ള ആത്മസാക്ഷാത്കാരം എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ, സമാധി എന്താണെന്ന് ശരിയായ രീതിയിൽ മനസ്സിലാക്കാതെ എന്താണ് പറയാ, കുറെ ഭൗതിക വിഷയങ്ങളിലും സുഖത്തിലും ഒക്കെ മുഴുകി എന്തെങ്കിലുമൊക്കെ ആത്മസാക്ഷാത്കാരത്തിന്റെ ആന്ന് പറഞ്ഞിട്ട് ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരുന്ന കാര്യങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് സമാധിയായി എന്ന് പറയുന്നതല്ല ഇന്ന് കാലത്തെ വിഡ്ഢികളായിട്ടുള്ള ജനങ്ങൾ പറയുന്ന സമാധി അല്ല സമാധി എന്ന് പറയുന്നത്. അത് നമ്മൾ ശരിയായിട്ട് മനസ്സിലാക്കണം. അപ്പം കൃഷ്ണാവബോധം സദാ ഭഗവാനിൽ തന്നെ നമ്മൾ എങ്ങനെയാണോ നമ്മൾ ഭൗതിക ജീവിതത്തിൽ നമ്മൾ എങ്ങനെയാണോ സ്ഥിരം ഭൗതിക വിഷയങ്ങളിൽ തന്നെ മുഴുകി ജീവിക്കുന്നത്, അതിന്റെ നേരെ എതിരായിട്ടുള്ള അവസ്ഥയാണ് ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ. ആധ്യാത്മിക തലത്തിലുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും ഭൗതിക വിഷയങ്ങളോട് ആസക്തി ഉണ്ടാവില്ല. അദ്ദേഹത്തിന് എപ്പോഴും ആ ഈശ്വര ചിന്തയിൽ തന്നെയായിരിക്കും അദ്ദേഹത്തിന് താല്പര്യം. അതിൽ മാത്രം മുഴുകിയിരിക്കുക, അദ്ദേഹം ആ ജ്ഞാനത്തിൽ തന്നെ ഉറച്ചിരിക്കും. എപ്പോഴും ഭഗവാനെ കുറിച്ച് തന്നെയായിരിക്കും ചിന്ത. അതാണ് കൃഷ്ണാവബോധത്തിന്റെ ആ ഒരു ഉയർന്ന അവസ്ഥ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ആ കൃഷ്ണാവബോധം സിദ്ധിച്ചാൽ, ആ കൃഷ്ണാവബോധം പരിശീലനത്തിലൂടെ സ്വായത്തമാക്കിയെടുത്ത ആ കൃഷ്ണാവബോധം എന്ന കലയിൽ അത്രയും ഉയർന്ന പുരോഗതി നേടിയ ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയർന്ന വ്യക്തിക്ക് ഒരിക്കലും ആ വ്യക്തിയാണ്, അങ്ങനെയുള്ള വ്യക്തിയാണ് സമാധി എന്നറിയപ്പെടുന്ന തികഞ്ഞ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ജീവാത്മാവിനെ എത്തിക്കുന്ന അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ആ സമാധി അവസ്ഥയിൽ എത്തുന്നത്. കാരണം എന്താണ്, അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾ എപ്പോഴും അതീന്ദ്രിയമായ അവസ്ഥയിലാണ്, ഭഗവാനെ കുറിച്ചുള്ള ചിന്തകളിലാണ്. അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾ, കണ്ണും നാക്കും മൂക്കും കൈയും കാലും എല്ലാ ഇന്ദ്രിയങ്ങളും അദ്ദേഹം ഭഗവാന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ തന്നെ അദ്ദേഹം അതീന്ദ്രിയ അവസ്ഥയിലെത്തി. അദ്ദേഹത്തിന്റെ മനസ്സെപ്പോഴും ഭഗവാനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഭൗതികപരമായിട്ടുള്ള യാതൊരുവിധ ചിന്തകളും അതിൽ നിന്നൊക്കെ മുക്തനായി അദ്ദേഹം. അപ്പൊ പിന്നെ അദ്ദേഹം സമാധിയിൽ തന്നെയാണ്. അദ്ദേഹം ഭൗതികപരമായിട്ട് അദ്ദേഹം വളരെ പ്യുവർ ആണ്. ചിന്ത കൊണ്ടും അദ്ദേഹത്തിന്റെ ശരീരം തന്നെ വളരെ പരിശുദ്ധിയാണ്. കാരണം ആ ശരീരം കൊണ്ട് അദ്ദേഹം ഭൗതികപരമായിട്ടുള്ള മാലിന്യമായിട്ടുള്ള ഒരു കർമ്മങ്ങളും അദ്ദേഹം ചെയ്യുന്നില്ല. എല്ലാം ഭഗവാന് വേണ്ടിയിട്ടാണ് എല്ലാം ഭഗവാൻ സേവനമാണ് ചെയ്യുന്നത്. ഭഗവാന് വേണ്ടി അർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള വ്യക്തിയാണ് സമാധിസ്ഥൻ അല്ലെങ്കിൽ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അപ്പം ആ കൃഷ്ണാവബോധം സിദ്ധിച്ച വ്യക്തി സമാധി എന്നറിയപ്പെടുന്ന തികഞ്ഞ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ജീവാത്മാവിനെ എത്തിക്കുന്നു. അടുത്ത ശ്ലോകം 58. യഥാ സംഹരതേ ചായം കൂർമോംഗാനീവ സർവശഃ ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. ആമ തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിയുന്നവനാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ സ്ഥിതപ്രജ്ഞൻ എങ്ങനെയാണെന്നൊക്കെ ഒരുപാട് കുറെ ശ്ലോകങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കുകയാണ്. അപ്പം ആ കൃഷ്ണാവബോധത്തിന്റെ ഉയർന്ന തലത്തിലെത്തിയ ഒരു വ്യക്തിയുടെ സ്വഭാവ രീതി, അദ്ദേഹത്തിന്റെ ശരീരം തൊട്ടുള്ള ചലനങ്ങൾ, അദ്ദേഹത്തിന്റെ ശിരസ് തൊട്ട് ഉള്ളങ്കാല് വരെയുള്ള അദ്ദേഹത്തിന്റെ ഉള്ളിലും പുറമേയുള്ള അദ്ദേഹത്തിന്റെ ഭാവത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ പെരുമാറ്റ രീതിയെക്കുറിച്ചും ഒക്കെയാണ് അർജുനന്റെ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഒരു സ്ഥിതപ്രജ്ഞൻ എങ്ങനെയാണെന്ന്. അപ്പം ആമ തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ, നമുക്കറിയാം ആമ എങ്ങനെയാണ് തോടിനുള്ളിലേക്ക് തന്റെ ശിരത്തിനെ വലിച്ച് ഉള്ളിലേക്ക് ഒളിപ്പിച്ചു വെക്കുന്നത്. അപ്പൊ അങ്ങനെ ആയിരിക്കണം ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കേണ്ടതെന്ന് പറഞ്ഞത്. അപ്പം നമ്മളെ എപ്പോഴും മോഹവലയത്തിൽ പെടുത്താനായിട്ട് വിവേകികളെ പോലും നശിപ്പിക്കുന്നതാണ് ഇന്ദ്രിയങ്ങള്. അത്രയും പ്രഭാവമുണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക്. കാണുന്നതിലും കേൾക്കുന്നതിലും ഒക്കെ നമ്മൾ പെട്ടെന്ന് ചെന്ന് ആ മോഹവലയത്തിൽ ചെന്ന് ചാടിക്കൊടുക്കും. അപ്പം അത്തരത്തിലുള്ള ഇന്ദ്രിയ വിഷയങ്ങളെ, ഇന്ദ്രിയങ്ങളെ ആ വിഷയങ്ങളിൽ നിന്ന് ഭൗതിക വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കുക എന്ന് പറയുന്നത്
ഒട്ടും നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. അതിന് നമ്മൾ ഭഗവാനെ ശരണാഗതി പ്രാപിക്കുക മാത്രമേ രക്ഷയുള്ളൂ. നമ്മൾ സ്വയം എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും നമുക്ക് ഭഗവാനെ ആശ്രയിക്കാതെ നമ്മൾ സ്വന്തമായിട്ട് എത്ര ശ്രമിച്ചാലും അത് സാധ്യമല്ല. ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് ശരണാഗതി പ്രാപിച്ചുകൊണ്ട് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചെങ്കിൽ മാത്രമേ അത് അതിന്റെ പൂർണ്ണതയിൽ എത്തുള്ളൂ. അല്ലെങ്കിൽ അത് പിന്നീട് വഴി വിട്ടുപോകും എന്നാണ് ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്. അപ്പം ആമ തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ പിൻവലിക്കാൻ കഴിയുന്നവനാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. അപ്പൊ ഇച്ഛാനുസരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവാണ് യോഗിയുടെയും ഭക്തന്റെയും ആത്മജ്ഞാനിയുടെയും ലക്ഷണം. തന്റെ ഇച്ഛാനുസരണം, അതായത് നമ്മളൊക്കെ ഇപ്പം നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ദാസന്മാരാണ്. പക്ഷെ ഇന്ദ്രിയങ്ങൾ സ്വന്തം നമ്മുടെ മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കും അനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. പക്ഷെ നമ്മൾ നമ്മുടെ മനസ്സിനെ ഇന്ദ്രിയങ്ങളെയൊക്കെ നമ്മൾ വേണം നിയന്ത്രിച്ച് നിർത്താനായിട്ട്. അപ്പം എന്താണ് യോഗിയുടെ ഭക്തന്റെ ആത്മജ്ഞാനിയുടെ ലക്ഷണം എന്താണ്? അവരുടെ ഇച്ഛാനുസരണം അവര് പറയുന്നിടത്ത് ഇന്ദ്രിയങ്ങൾ നിൽക്കും. അതിനപ്പുറം പ്രവർത്തിക്കാത്ത രീതിയിലേക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നവരുടെ ലക്ഷണമാണ് യോഗിയുടെയും ഭക്തന്റെയും ആത്മജ്ഞാനിയുടെയൊക്കെ ലക്ഷണം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവാണ് അവരുടെ പ്രഥമമായിട്ടുള്ള ലക്ഷണം എന്ന് പറയുന്നത്. പിന്നീട് സുഖാനുഭോഗങ്ങൾ ചുരുക്കി ആ വിധി നിഷേധങ്ങളെ അനുസരിക്കാൻ കഴിയാത്തവർക്ക് കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാനാവില്ല. അപ്പം സുഖാനുഭോഗങ്ങൾ അനുഭവിക്കുന്ന അതിനോട് താല്പര്യമുള്ളവർക്കും വിധി നിഷേധങ്ങളെ അനുസരിക്കാൻ കഴിയാത്തവർക്കും ഒന്നും കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാനാവില്ല. ഉദാഹരണം ആമയാണ് പറയുന്നത്. അപ്പം കൃഷ്ണാവബോധമുള്ളവർ ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിന് വേണ്ടുന്ന പ്രത്യേക ആവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നു. മറ്റു സന്ദർഭങ്ങളിൽ ഉൾവലിക്കും. മറ്റു ഭൗതിക വിഷയങ്ങളും ഒക്കെ വരുമ്പോൾ അവര് അത്തരം സന്ദർഭങ്ങളിൽ അവർ മനസ്സിനധികം താല്പര്യം കൊടുക്കാതെ അവർ സദാ ഭഗവാനിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അപ്പം സ്വന്തം സംതൃപ്തിക്കായിട്ട് ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കുന്നതിന് പകരം അവയെ ഭഗവാന്റെ സേവനത്തിനായിട്ട് അർപ്പിക്കുക എന്നതാണ് അർജുനന് ഇവിടെ ലഭിക്കുന്ന ഉപദേശം. അടുത്ത ശ്ലോകം. വിഷയാ വിനിത്തന്തേ നിരാഹാരസ്യ ദേഹിനാം രസവർജം രസോപ്യസ്യ പരം ദൃഷ്ടവ നിവർത്തതേ. ഇവിടെ ഒരു അക്ഷരത്തശ കൊണ്ട് വിനിർത്തന്തേ അല്ല വിനിവർത്തന്തേ എന്നാണ്. വിഷയാ വിനിവർത്തന്തേ നിരാഹാരസ്യ ദേഹിനഃ രസവർജം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. വിഷയസുഖങ്ങളോടുള്ള താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കേണ്ടതാണ്. ഇത്തരം പ്രക്രിയകൾ അവസാനിപ്പിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാൾ സ്ഥിതപ്രജ്ഞനാകുന്നു. അപ്പം വിഷയസുഖങ്ങളോടുള്ള താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കേണ്ടതാണ്. അതായത് അതീന്ദ്രിയാവസ്ഥയിലല്ലാതെ ഇന്ദ്രിയ സുഖാനുഭൂതിയിൽ നിന്ന് വിരമിക്കുക സാധ്യമല്ല. അപ്പം പറയുന്നത് ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയർന്ന, അതായത് കൃഷ്ണാവബോധത്തില് ആ ഒരു കൃഷ്ണാവബോധം പരിശീലിക്കാതെ അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിൽ സ്ഥിതനാവാതെ കൃഷ്ണാവബോധത്തിൽ നിൽക്കാതെ ഒരിക്കലും നമുക്ക് ഇന്ദ്രിയ സുഖാനുഭവങ്ങളിൽ നിന്ന് നമ്മുടെ ഇന്ദ്രിയങ്ങളെ രക്ഷിച്ചെടുക്കാൻ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ നമുക്ക് സാധ്യമല്ല. മറ്റൊരു വഴിയിലൂടെ എളുപ്പ വഴിയിലൂടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധ്യമല്ല എന്നാണ് പറയുന്നത്. കൃഷ്ണാവബോധത്തിന്റെ പുരോഗമനത്തിൽ പരമപുരുഷനായ കൃഷ്ണ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിച്ചവനാകട്ടെ ജഡമായ ഭൗതിക പദാർത്ഥങ്ങളിൽ തീരെ ആസക്തി ഉണ്ടാവില്ല. അപ്പം ഭഗവാന്റെ സൗന്ദര്യത്തെക്കുറിച്ചും ഭഗവാനെക്കുറിച്ചും ആകൃഷ്ടരായിട്ടുള്ള ഒരു വ്യക്തിക്ക് പിന്നെ ഈ ഭൗതിക ലോകത്തുള്ള ഒന്നിനും സൗന്ദര്യം തോന്നില്ല. ഭഗവാന്റെ ആ സൗന്ദര്യത്തെക്കുറിച്ചും ഭഗവാനെക്കുറിച്ചും ഒക്കെ ആ സൗന്ദര്യം വ്യക്തമായിട്ട് ഭഗവാനെക്കുറിച്ച് മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക് ഒരിക്കലും നമ്മുടെ ഈ ശരീരം വെറും ജഡമാണെന്ന് നമുക്ക് അറിയാം. ആ ജഡമായ ഭൗതിക പദാർത്ഥങ്ങളിൽ മറ്റു എല്ലാ ഭൗതികപരമായിട്ടുള്ള ഒരു വിഷയങ്ങളിലും ഒട്ടും ആസക്തി തീരെ ഉണ്ടാവില്ല. ശരിക്കും കൃഷ്ണാവബോധം ഉദിച്ചവനാവട്ടെ തുച്ഛ വിഷയങ്ങളിലുള്ള ആസക്തി തനിയെ നശിക്കും. അപ്പം കൃഷ്ണാവബോധത്തിൽ വളരെ ദൃഢനിശ്ചയത്തോടുകൂടി ആത്മാർത്ഥതയോടുകൂടി മുന്നേറുന്ന ഒരു വ്യക്തിക്ക് ക്രമേണ ആ ഭൗതിക വിഷയങ്ങളിലൊക്കെയുള്ള ആസക്തി തീർത്തും ഇല്ലാണ്ടാവും. നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ അത്തരം വിഷയങ്ങളിൽ നിന്നൊക്കെ സ്വയമേവ തിരികെ ഭഗവാനിലേക്ക് തന്നെ ശ്രദ്ധ കൊടുക്കും. ഭൗതിക വിഷയങ്ങളോടൊന്നും തീരെ തന്നെ ആസക്തി ഇല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരും. അത് ശ്ലോകം 60. യതദോഹ്യപി കൗന്ദേയ പുരുഷസ്യ വിപസ്ഥിതഃ ഇന്ദ്രിയാണി പ്രമാധീനി ഹരന്തി പ്രസഭം മനഃ. ഇന്ദ്രിയങ്ങൾ അടക്കമില്ലാത്തവയും കരുത്തുള്ളവയുമാണ് അർജുന. അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിനെ അവൻ വിവേകിയാണെങ്കിൽ പോലും അവ ബലാത്കാരേണ വലിച്ചു നീക്കുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങളുടെ ആ ബലത്തെ, ആ പ്രാബല്യത്തെ, ആ പ്രഭാവത്തെയാണ്, അത്ര ബലമുള്ളതാണ് ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങൾ ഒട്ടും അടക്കമില്ലാത്തവയാണ്, കരുത്തുള്ളവയാണ്. നമുക്ക് തന്നെ അനുഭവത്തിലൂടെ അറിയാം അല്ലെ.
എന്തെങ്കിലും ഒരു നിസ്സാര കാര്യം തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല. ഒരു നിമിഷത്തേക്ക് പോലും നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് വേണ്ട എന്ന് വെക്കാനായിട്ട് സാധിക്കില്ല. അപ്പം അത്രത്തോളം നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമുക്ക് നിയന്ത്രിക്കാനുള്ള ഒരു ശേഷി അല്ലെങ്കിൽ ആ ഒരു മനസ്സിന്റെ ഒരു ബലം നമ്മൾ നേടിയെടുത്തിട്ടില്ല. അപ്പൊ ഇന്ദ്രിയങ്ങൾ അടക്കമില്ലാത്തവയും കരുത്തുള്ളവയുമാണ്. അർജുന, അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിനെ അവൻ വിവേകിയാണെങ്കിൽ പോലും അവ ബലാത്കാരാണ് വലിച്ചു നീക്കുന്നു. അത് വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു വ്യക്തിനെ എപ്പോഴെങ്കിലും സമയം തക്കവും കിട്ടുമ്പോൾ മനസ്സ് വലിച്ച് വീണ്ടും ആ ഭൗതികതയുടെ വിഷയങ്ങളിലേക്ക്, ആ മോഹവലയങ്ങളിലേക്ക് വലിച്ചിടാൻ തക്ക പ്രഭാവമുണ്ട് നമ്മുടെ മനസ്സെന്ന് പറയുന്ന ആ മാസ്മരിക ശക്തിക്ക്. അപ്പം ബലാത്കാരാണ് വലിച്ചിടുന്നത്. അവൻ വിവേകിയാണെങ്കിൽ പോലും. അതുകൊണ്ടാണ് പറഞ്ഞ വിവേകത്തോടു കൂടിയിട്ട് ബുദ്ധിയോടുകൂടി ജീവിക്കുന്നവനെ പോലും അധപതനത്തിലേക്ക് വലിച്ചിടാൻ തക്ക ശക്തിയുള്ളതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. അപ്പം അതിനെ ഭഗവാനിലേക്ക് അർപ്പിച്ചു കൊടുക്കുക കൊണ്ട് മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് ഈ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് ഈ ഒരു ശ്ലോകത്തിലൂടെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പം പൂർണ്ണമായും കൃഷ്ണാവബോധം ഉദിച്ചല്ലാതെ ഇന്ദ്രിയ മനോനിയന്ത്രണങ്ങൾ ലഭിക്കില്ല. അപ്പം പൂർണ്ണമായിട്ട് കൃഷ്ണാവബോധത്തിൽ ഇരിക്കുക എന്നുള്ളത് കൊണ്ട് മാത്രമേ നമുക്ക് ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കുവാൻ സാധിക്കുകയുള്ളൂ. മനസ്സ് കൃഷ്ണനിൽ ഉറപ്പിക്കാതെ ഒരാൾക്ക് ഇത്തരത്തിലുള്ള ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറാനും സാധിക്കില്ല. അപ്പം പൂർണ്ണമായിട്ടും ഭഗവാനിൽ മനസ്സുറപ്പിക്കാതെ ഒരാൾക്ക് ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറാനായിട്ട് സാധിക്കില്ല. അപ്പം പൂർണ്ണമായിട്ടും നമുക്ക് കൃഷ്ണാവബോധത്തിൽ എത്താതെ നമ്മുടെ ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് നമുക്ക് പിന്മാറാനായിട്ട് സാധിക്കില്ല. ഭൗതിക ഭോഗങ്ങൾ കൃഷ്ണാവബോധത്തിന് മുന്നിൽ അനാസ്വാദ്യങ്ങളാണ്. അപ്പം കൃഷ്ണാവബോധം ശരിയായ രീതിയിൽ കൃത്യമായിട്ട് വ്യക്തതയോടുകൂടി പരിശീലിക്കുന്ന ഒരു വ്യക്തിയുടെ മുന്നില് ഭൗതിക ഭോഗങ്ങളൊക്കെ വെറും അനാസ്വാദ്യങ്ങളാണ്. അപ്പം ഭഗവാനെ കുറിച്ച് ശരിയായി മനസ്സിലാക്കി ഭഗവാന്റെ കോടിക്കണക്കിന് കാമദേവന്മാര് വന്ന് നിൽക്കുന്ന അവരെ പോലും വെല്ലുന്ന സൗന്ദര്യമാണ് ഭഗവാനുള്ളത്. കന്ദർപ്പ കോടി കമനീയ വിശേഷ ശോഭ എന്ന് പറയുന്ന ഭഗവാന് കോടിക്കണക്കിന് കാമദേവന്മാർ വന്ന് നിന്ന് കഴിഞ്ഞാൽ പോലും അവരെ പോലും വെല്ലുന്ന അത്രയും സൗന്ദര്യമുണ്ട് ഭഗവാന്. അപ്പൊ അത്രയുള്ള ആ ഭഗവാന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ആ കൃഷ്ണാവബോധം ഭഗവാനെ സദാ സ്മരിച്ചുകൊണ്ടിരുന്ന് ആ കൃഷ്ണാവബോധത്തിൽ പരിശീലിച്ചുകൊണ്ട് തന്റെ ഇന്ദ്രിയങ്ങളൊക്കെ ഭഗവാന്റെ കർമ്മങ്ങൾക്ക് വേണ്ടി മാത്രം കർമ്മങ്ങൾ ചെയ്ത് ഇന്ദ്രിയങ്ങളൊക്കെ ഭഗവാന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു വ്യക്തി അത്രയും ആനന്ദത്തിലാണ്. ആ ആനന്ദം എന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധ്യമല്ല. നമ്മുടെ ഈ ഭൗതിക ലോകത്ത് ഒരു ലോട്ടറി അടിച്ചാൽ കിട്ടുന്ന സന്തോഷമോ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച ഒരു കാര്യം നമുക്ക് നേടിയെടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമോ അതിനോടൊന്നും താരതമ്യപ്പെടുത്താൻ പോലും പറ്റില്ല. അതൊക്കെ ഒരു വെറും നശ്വരമായിട്ടുള്ള, നമ്മളെ സംബന്ധിച്ച് അതൊക്കെ വലിയ കാര്യമായിരിക്കും. നമുക്ക് ലോട്ടറി അടിക്കുക, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച പോലെ ഒരു വീട് വെക്കുക, അല്ലെങ്കിൽ മറ്റെന്തോ ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും നമ്മളെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം. പക്ഷെ അതിനൊന്നും ആനന്ദം എന്ന് പറയാൻ പറ്റില്ല. ആ ആനന്ദം എന്ന് പറയുന്നത് ഭൗതിക വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം ആനന്ദം എന്ന പദത്തിനോട് ഉപമിക്കാനായിട്ട് സാധിക്കില്ല. ആനന്ദം എന്ന് പറയുന്നത് തികച്ചും അത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തുന്നതാണ് ആനന്ദം എന്ന് പറയുന്നത്. അപ്പം കൃഷ്ണാവബോധത്തിന് മുന്നിൽ ഭൗതിക ഭോഗങ്ങളൊക്കെ വെറും അനാസ്വാദ്യങ്ങളാണ്. അതൊന്നും ആസ്വദിക്കാനെ ഭഗവാനെ ആസ്വദിച്ച് തുടങ്ങിയ ഭഗവാനിൽ രുചി വന്നു കഴിഞ്ഞാൽ, ഭഗവാന്റെ നാമത്തിലും ഭഗവാന്റെ രൂപത്തിലും ഒക്കെ നമുക്ക് ആസ്വാദനം, ആ രുചി വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഭൗതിക ലോകം, ഈ ഭൗതിക വിഷയമൊന്നും ഒട്ടുമേ നമുക്ക് ആസ്വദിക്കാനായിട്ട് യാതൊരുവിധ താല്പര്യവും ഉണ്ടാവില്ല. അത്രമേൽ ദിവ്യമായ ഒരു വിശിഷ്ട അനുഭൂതി അത്രേ കൃഷ്ണാവബോധം. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കണം അതിന്റെ ആ തലം എത്രത്തോളം ഉണ്ടെന്ന്. അപ്പം കൃഷ്ണാവബോധത്തിന്റെ ദിവ്യമായ വിശിഷ്ട അനുഭൂതി അത്രയും ഉയർന്ന തലത്തിലാണ്. അപ്പൊ പിന്നീട് നമുക്ക് ഭൗതികപരമായിട്ടുള്ള ഒന്നിലും യാതൊരു വിധത്തിലുള്ള താല്പര്യം ഉണ്ടാവില്ല. വിശക്കുന്ന ഒരാൾക്ക് പോഷകങ്ങളായ ഭക്ഷ്യപദാർത്ഥങ്ങൾ വേണ്ടുവോളം ആസ്വദിച്ചാൽ ഉണ്ടാകുന്നത് പോലെയുള്ള ഒരു അനുഭവമാണത്. ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, അത്രമേൽ വിശപ്പിട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് പോഷകങ്ങളായ ഭക്ഷ്യപദാർത്ഥങ്ങൾ വേണ്ടുവോളം ആസ്വദിച്ചാൽ ഉണ്ടാകുന്നത് പോലെയുള്ള ഒരു അനുഭവം. നമുക്ക് അത്തരത്തിലുള്ള ഉദാഹരണം, നമ്മൾ ഈ ഭൗതിക ലോകത്ത് അനുഭവിക്കുന്ന ആ സന്തോഷം വെച്ചിട്ട് നമുക്ക് ഈ ഒരു അനുഭൂതിയെ നമുക്ക് ഉദാഹരണമായിട്ട് പറയാനായിട്ട് സാധിക്കുള്ളൂ. ഇത്തരത്തിലുള്ള അനുഭവങ്ങളല്ലാതെ നമുക്ക് മറിച്ചൊരു അനുഭവം നമുക്ക് ആർക്കും ഇല്ല. അതുകൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന അനുഭവങ്ങളെ മാത്രമേ നമുക്ക് ഇവിടെ ഉദാഹരണമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു ഉദാഹരണം ഇവിടെ പറഞ്ഞത്. കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്ന അംബരീഷ മഹാരാജാവ് ദുർവാസാവ് മഹർഷിയെ പരാജിതനാക്കിയല്ലോ. സവൈ മന കൃഷ്ണ പാതാര വിന്ദയോർ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ. അപ്പൊ എല്ലാവർക്കും അറിയാം, പിന്നെ അംബരീഷ മഹാരാജാവിന്റെ കഥ അറിയാം. അപ്പം അദ്ദേഹം ദുർവാസാവ് മഹർഷി അദ്ദേഹം പാരണ വിടാനുള്ള സമയത്ത്, ഏകാദശി വ്രതമൊക്കെ നോറ്റ് പാരണ വിടാനുള്ള സമയം കഴിഞ്ഞിട്ടും ദുർവാസാവ് മഹർഷി അപ്പൊ ആ സമയത്ത് കൊട്ടാരം സന്ദർശിച്ചു.
അപ്പം മനഃപൂർവ്വം ഇന്ദ്രൻ പറഞ്ഞത് പ്രകാരമാണ് ദുർവാസാവ് മുനി അംബരീഷ മഹാരാജാവിന്റെ ആ പാരണ തടസ്സപ്പെടുത്താനായിട്ട് മനഃപൂർവ്വം വന്നതാണ്. പക്ഷെ അത് മനഃപൂർവ്വം ദുർവാസാവ് മഹർഷി കുളിക്കാൻ പോയിട്ട് സമയം വൈകി വന്നു. മഹാരാജാവിന് പാരണ വീടേണ്ട സമയം കഴിഞ്ഞു. അപ്പൊ പാരണ വീടേണ്ടത് കൃത്യസമയത്ത് തന്നെ പാരണ വീടണം. പാരണ എന്ന് പറഞ്ഞാൽ അറിയാം, ആ വ്രതം മുറിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കഴിക്കുന്ന അതിനുവേണ്ടി തയ്യാറാക്കുന്ന ആ ഭക്ഷണ പദാർത്ഥമാണ്. ഭഗവാന് സമർപ്പിച്ച് ആ പ്രസാദം കഴിച്ച് പാരണ വീടുക എന്ന് പറയുന്നത്. അപ്പം ദുർവാസാവ് മഹർഷി വരുന്നതിന് മുമ്പ് അദ്ദേഹം പാരണ വീട് 2 തുള്ളി ജലം മാത്രം സേവിച്ച് പാരണ വീടി. ഇത് മനസ്സിലാക്കിയിട്ട് ദുർവാസാവ് മഹർഷി മഹാരാജാവിനെ വധിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. പക്ഷെ ആ സന്ദർഭത്തിലും അദ്ദേഹം ഒട്ടും പതറിയില്ല. അദ്ദേഹം ഭയപ്പെട്ട് ഓടുക ഒന്നും ചെയ്തില്ല. ദുർവാസാവ് മഹർഷി അദ്ദേഹത്തെ വധിക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ. പക്ഷെ ആ സമയത്ത് അദ്ദേഹം ഉയർന്ന ഭക്തനാണ്. അദ്ദേഹത്തിന്റെ മനസ്സും ഇന്ദ്രിയങ്ങളും, അദ്ദേഹത്തിന്റെ കണ്ണ് എപ്പോഴും ഭഗവാനെ ദർശിക്കുന്നതിലും, അദ്ദേഹത്തിന്റെ കാത് എപ്പോഴും ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതിലും, ഭഗവാന്റെ കഥകൾ കേൾക്കുന്നതിലും, അദ്ദേഹത്തിന്റെ നാവ് എപ്പോഴും ഭഗവാനെ സമർപ്പിച്ച പ്രസാദം കഴിക്കുന്നതിലും, ഭഗവാൻ അർപ്പിച്ച തുളസി ദളം രുചിക്കുന്നതിലും, അദ്ദേഹത്തിന്റെ നാസിക എപ്പോഴും ഭഗവാൻ അർപ്പിച്ച പൂക്കളെ മാത്രം ശ്വസിക്കുന്നതിലും, അദ്ദേഹത്തിന്റെ നാവ് ഭഗവാന്റെ നാമം ജപിക്കുന്നതിലും, അദ്ദേഹം സംസാരിക്കുന്നത് ഭഗവാന്റെ നാമം ജപിക്കാനും, ഭഗവാനെ കുറിച്ച് പറയാനാണ് അദ്ദേഹം അധികം സംസാരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ കൈകൾ എപ്പോഴും ഭഗവാന് സേവനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അദ്ദേഹത്തിന്റെ പാദങ്ങൾ എപ്പോഴും ഭഗവാന്റെ ക്ഷേത്രത്തിലേക്ക് നടക്കുവാനും, അദ്ദേഹത്തിന്റെ കൈകൾ എപ്പോഴും ഭഗവാന്റെ ക്ഷേത്രം വൃത്തിയാക്കുന്നതിൽ, ഇങ്ങനെ അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളെ 5 ജ്ഞാനേന്ദ്രിയങ്ങളെ 5 കർമ്മേന്ദ്രിയങ്ങളെ എപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ മാത്രം. എന്നിട്ടും അദ്ദേഹം ഈ ഭാരതഖണ്ഡം മുഴുവൻ ഭരിച്ചിരുന്ന ചക്രവർത്തിയായിരുന്നു അംബരീഷ ചക്രവർത്തി. ഈ ഭാരതഖണ്ഡം മുഴുവൻ ഭരിച്ചിരുന്ന ചക്രവർത്തിയായിരുന്നു അംബരീഷ മഹാരാജാവ്. എന്നിട്ട് ഈ ഒരു മാനസികാവസ്ഥയിൽ ഇരുന്നുകൊണ്ട് അദ്ദേഹം വളരെ ഭംഗിയായിട്ട് അദ്ദേഹത്തിന്റെ നിയത കർമ്മം എന്തായിരുന്നു? അദ്ദേഹം രാജ്യം ഭരിക്കുക എന്നുള്ളത്. തന്റെ ജനങ്ങളെ വളരെയധികം നല്ല രീതിയിൽ ജനങ്ങളെയൊക്കെ നല്ലോണം സംരക്ഷിച്ചുകൊണ്ട്, രാജ്യത്തെയും ജനങ്ങളെയൊക്കെ സംരക്ഷിച്ചുകൊണ്ട് ഒരു രാജാവിന്റെ കടമ കൃത്യമായിട്ട് അദ്ദേഹം നിർവഹിക്കുകയും ചെയ്തു. നമ്മളെ കൊണ്ട് സാധിക്കും. നമുക്ക് ഒരു കർമ്മം ചെയ്തുകൊണ്ട് ഭഗവാന് മനസ്സർപ്പിച്ചുകൊണ്ട് നമുക്ക് ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെടാനായിട്ട് സാധിക്കില്ല. അദ്ദേഹം അത് ഭഗവാന്റെ സേവനമായിട്ടാണ് അദ്ദേഹം കണ്ടത്. അത്രയും വലിയൊരു ഉത്തരവാദിത്വമാണ് അദ്ദേഹം ഏറ്റെടുത്തത്. ഈ ഭാരതഖണ്ഡത്തിന്റെ മുഴുവൻ ചക്രവർത്തിയായിരുന്നു അദ്ദേഹം. എന്നിട്ട് അദ്ദേഹം തന്റെ രാജ്യത്തെ ജനങ്ങളെയും ആ ഭഗവത് ഭക്തിയിലേക്ക് നയിച്ചു എന്നുള്ളതാണ്. രാജ്യത്തെ ജനങ്ങളെ അവരെ ഏകാദശി എടുക്കാൻ പ്രേരിപ്പിച്ചു, ആ ഭക്തിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെയുള്ള രാജർഷിമാര് ഭരിച്ചിരുന്ന അത്രയും പുണ്യഭൂമിയിലാണ് നമ്മൾ ജനിച്ചിരിക്കുന്നത്. അപ്പോഴേ ഭാരതത്തിന്റെ മഹിമ അത്രയും ഉയർന്നതാണ്. അങ്ങനെയുള്ള രാജാക്കന്മാര് ജീവിച്ചിരുന്നതാണ് നമ്മുടെ ഭാരതത്തില്. അപ്പൊ അങ്ങനെയുള്ള അംബരീഷ മഹാരാജാവ് തന്റെ ഇന്ദ്രിയങ്ങളെ മുഴുവൻ ഭഗവത് ഭക്തിയിലൂടെ ഏർപ്പെടുത്തി അത്രയും ഉയർന്ന തലത്തിലെത്തിയ ഒരു ഉയർന്ന വൈഷ്ണവ ഭക്തനായിരുന്നു അംബരീഷ മഹാരാജാവ്. അപ്പൊ ആ ഒരു ശ്ലോകത്തിന്റെ ഉദാഹരണമാണ് ഇവിടെ പറഞ്ഞത്, അംബരീഷ മഹാരാജാവിന്റെ ഉദാഹരണം. അടുത്ത ശ്ലോകം, ഈ ഒരു ശ്ലോകം ഈ 61ാമത്തെ ശ്ലോകം നമുക്ക് നാളെ എടുക്കാം. കാരണം ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ എനിക്ക് ഭാഗവതത്തിന്റെ പരീക്ഷയുണ്ട്. 10 മണിക്ക് തുടങ്ങും. അതിനു മുമ്പ് എനിക്കൊന്ന് റെഡി ആവാനുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇന്ന് ഇവിടെ നിർത്താം. നാളെ 61ാമത്തെ ശ്ലോകം തൊട്ടെടുക്കാം. ഹരേ കൃഷ്ണ. എല്ലാവരും കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഹരേ കൃഷ്ണ. എനിക്ക് ഇപ്പൊ 10 മണിക്ക് ക്ലാസ് പരീക്ഷയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഹരേ കൃഷ്ണ. കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകൂടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ജയപ്രകാശ് സ്വാമി ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി, ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നാളെ എടുക്കാം ബാക്കി. ഹരേ കൃഷ്ണ. നന്നായിട്ട് പരീക്ഷ എഴുത്. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ എന്റെ പേരാണ് ഗ്രൂപ്പ് എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് വന്നിട്ടുണ്ട്. നാളെ കൊണ്ട് കൊടുക്കാന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോ കേട്ടു. ലെവൽ 1ന്റെ സർട്ടിഫിക്കറ്റ് അല്ലേ മാതാജി എന്ന് പറഞ്ഞു. നാളെ ഉച്ച കഴിയുമ്പോ മുതലേ ഓരോരുത്തർക്ക് കൊടുത്തു തരാം. ഞാൻ ഡൗൺലോഡ്. ഓക്കെ മാതാജി. മിനി കലാധരൻ മാതാജി അല്ലേ ഇപ്പൊ സംസാരിച്ചത്? ഓക്കെ മാതാജി. ഏത് ഗ്രൂപ്പിന്റെ അഡ്മിൻ ആണോ മാതാജി? ലെവൽ 1 അഡ്മിൻ ആണോ? അറ്റൻഡൻസ് ലിങ്ക് വന്നിട്ടില്ല. അറ്റൻഡൻസ് ലിങ്ക് ഇടുന്ന മാതാജി ഇന്ന് ലീവാണ്. വിജിത മാതാജി ലീവാണ്. അതുകൊണ്ടാണ്. മാതാജിയുടെ കയ്യിൽ ലിങ്ക് ഉള്ളു. എന്റെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും ഇടാൻ ശ്രമിച്ചു. പക്ഷെ എനിക്ക് ഇടാൻ പറ്റില്ല. ചെയ്താ പോരെ മാതാജി? മതി ചെയ്താ മതി. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തേക്കാം.
ഓക്കെ, സ്ക്രീൻഷോട്ട് എടുത്തോളൂ, ഇപ്പൊ തന്നെ എടുത്തോളൂ. എന്നിട്ട് ഇന്ന് അറ്റൻഡ് ചെയ്തവരൊക്കെ മാതാജിക്ക് മെസ്സേജ് ഇട്ടാലും മതി, ഗ്രൂപ്പിലൊന്ന് മെസ്സേജ് ഇട്ടാലും അല്ല വേണ്ട, ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അവരോട് സ്ക്രീൻഷോട്ട് എടുക്കാം. ഓക്കെ മാതാജി, പെട്ടെന്ന് എടുത്തോളൂ, എന്നിട്ട് ഞാൻ ലീവ് ചെയ്തോളാം. മാതാജി ഒന്ന് പറഞ്ഞാൽ മതി സ്ക്രീൻഷോട്ട് കഴിഞ്ഞു. ശരി മാതാജി, ഞാൻ എടുത്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഞാൻ ലീവ് ചെയ്യുകയാണ്. ഹരേ കൃഷ്ണ. കൃഷ്ണ.